ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഇപ്പൊ രണ്ടാമത്തെ അധ്യായം, നമ്മുടെ അധ്യായം 2. എത്ര ശ്ലോകം വരെ നമ്മൾ പഠിച്ചു? 20 വരെ. 20 വരെ പഠിച്ചു അല്ലെ? 20 വരെ നമ്മൾ പഠിച്ചു. നോക്കിയോ എല്ലാവരും? നോക്കിയിരുന്ന ആ ശ്ലോകങ്ങളൊക്കെ ഒന്ന് നമുക്ക് പറഞ്ഞിട്ട് അടുത്തേക്ക് പോകാം അല്ലെ? എന്തൊക്കെയാ പഠിച്ചതെന്നല്ല നമ്മള്? പുതിയ സ്റ്റുഡന്റ്. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. എന്തൊക്കെയാ നമ്മൾ ഇന്നലെ പഠിച്ചത്? അജ്ഞാനത്തിന്റെ ലക്ഷണം. അജ്ഞാനത്തിന്റെ വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കുക. ഒന്നാമത്തോട്ട് പറഞ്ഞു നോക്കിയേ. എന്തൊക്കെയാ പറഞ്ഞു നമ്മൾ ഇന്നലെ? സഞ്ജയന പറഞ്ഞത്. എന്താ പറഞ്ഞത്? മധുസൂദന മധു എന്ന അസുരനെ കൊന്നിട്ടുള്ള കാരണം. നമ്മള് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് അർജുനൻ ഇരിക്കുകയായിരുന്നു അല്ലെ? രഥത്തില് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പൊ കണ്ണുകൾ നിറഞ്ഞ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു എന്ന് പറയാണ്. എന്താ ഭഗവാൻ എന്താ വഴക്ക് പറയുക ചെയ്തത് അവിടെ അല്ലെ? ആദ്യം തന്നെ അർജുനനെ ഇത്രയും മാലിന്യം വന്നു പെട്ടത്. അതെ, എന്താ പറഞ്ഞത് അവിടെ? വന്നു നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? അങ്ങനെ ചോദിക്കുന്നത് ഭഗവാൻ അർജുനനോട്. നിനക്ക് എവിടെന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? കാരണം ഇത് ആർക്ക് യോജിച്ചതല്ല ഇതൊന്നും. ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല ഇതൊന്നും. പിന്നെ നിനക്ക് എവിടെന്നാണ് ഇത് വന്നു പെട്ടത്? ഇന്നത് കീർത്തിയിലേക്കല്ല നിന്നെ കൊണ്ടുപോവാ, അകീർത്തിയിലേക്കാണ് കൊണ്ടുപോകുക എന്ന് പറഞ്ഞ് ഭഗവാൻ അർജുനനെ വഴക്ക് പറഞ്ഞു. പിന്നെന്ത് പറഞ്ഞു? പിന്നെ പറഞ്ഞല്ലോ, പിന്നെന്ത് പറഞ്ഞു? ആണത്തമില്ലാത്ത കൃഷ്ണ മാതാജി. ഹൃദയ ദൗർബല്യം കൈവിട്ട് നീ എഴുന്നേൽക്ക്. അതെ, അപ്പൊ എന്താ പറഞ്ഞത് ഇവിടെ? നീ എന്ത് ചെയ്യണം? നിന്റെ ഹൃദയ ദൗർബല്യം കളഞ്ഞ് നീ എഴുന്നേൽക്കൂ എന്ന് പറയാണ്. ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോ നമ്മളെ പോലെ തന്നെ നമ്മൾ വഴക്ക് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? അങ്ങോട്ട് കയറി നമ്മള് സറണ്ടർ ആവും അല്ലെ? എനിക്കൊന്നും അറിയില്ല, എനിക്ക് വേണ്ടത് പറഞ്ഞു തന്നെ. നമ്മൾ അങ്ങനെയല്ല. എനിക്ക് അറിയില്ല, അപ്പൊ പിന്നെ വഴക്ക് പറയാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ ഇവിടെ അർജുനനും എന്ത് ചെയ്തു? ഭഗവാനോട് പറഞ്ഞു എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കില് ഞാൻ എന്താ ചെയ്യാ? കാരണം എന്റെ ഗുരുവാണ് ദ്രോണാചാര്യ അല്ലെ? പിന്നെ ഭീഷ്മ പിതാമഹനാണ്. അപ്പൊ ആ പിതാമഹനോടൊന്നും യുദ്ധം ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം ഞാൻ എങ്ങനെ അവരായിട്ട് അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കും എന്ന് അങ്ങോട്ട് ഭയങ്കര താഴ്മയായിട്ട് അങ്ങോട്ട് ഭഗവാനോട് പറയാണ്. എനിക്കൊരു കാര്യം ചെയ്യാൻ, മഹാത്മാക്കളായ ഗുരുക്കന്മാരെ ഹനിക്കുന്നതിനേക്കാൾ ഈ ലോകത്തിൽ ഭിക്ഷയെടുക്കുന്നതാണ് അങ്ങനെ
പറയാണ് എനിക്ക് നല്ലത്. ഒന്നും അറിയൂല, അതുകൊണ്ട് എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചിട്ട് എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നുള്ളൂ. അപ്പൊ പിന്നെ ഭഗവാൻ ഒന്നും പറയാനില്ലല്ലോ, വഴക്ക് പറയാനായിട്ട് പിന്നെ ചാൻസ് ഇല്ല. ഇവിടെ നേരെ അങ്ങോട്ട് സറണ്ടർ ആയി കൊടുത്തു. എന്നെ നീ ഒന്നും പറയല്ല, എനിക്കൊന്നും അറിയില്ല, എനിക്ക് അറിയാത്തോണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. നമ്മളൊക്കെ അങ്ങനെയല്ലേ, നമ്മള് കുറെ വഴക്ക് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമുക്കറിയാം അല്ലെ, നമ്മള് ഫസ്റ്റ് തന്നെ പറയും എനിക്ക് അറിയാണ്ടാട്ടോ, പിന്നെ നമുക്ക് വല്ലതും പറയാനുണ്ടോ അവിടെ? അല്ലെ? അതേപോലെ തന്നെ ഇവിടെ അർജുനന് ഭഗവാന്റെ അടുത്ത് അങ്ങനെ ചെയ്തു. അപ്പൊ 7ാമത്തെ ശ്ലോകത്തിൽ എന്തായിട്ട് മാറി? അർജുനൻ ഭഗവാന്റെ ശിഷ്യനായിട്ട് മാറി. ഭഗവാൻ ആ ഗുരുവിന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഗാംഭീര്യത്തോടെ ഇനി അർജുനന് ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട്. ആരുടെ ഒരു മൈക്ക് ഡിസ്റ്റർബ് ഉണ്ടല്ലോ. ചൈല ആരെയാണുള്ളത്? സാരില്ല, നോക്കാം നമുക്ക്. അപ്പൊ അങ്ങനെ ഗുരുവിന്റെ ഒരു സ്ഥാനത്ത് നിന്നിട്ട് ഭഗവാൻ അർജുനന് ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് പോകാണ്. പിന്നെ ഇനി എന്താ പറഞ്ഞത്? ഉപദേശങ്ങൾ കൊടുക്കുമ്പോ ഫസ്റ്റ് എന്തിനെ കുറിച്ചാ പറഞ്ഞു കൊടുക്കുന്നത്? ആത്മാവിനെ കുറിച്ച് അല്ലെ? നീ എന്ത് പറയാനല്ലേ, നീ സംസാരിക്കുന്നത് കേട്ടാ തോന്നുന്ന എന്താണ്? നീ ബുദ്ധിമാനാണെന്ന് തോന്നും. പക്ഷെ ബുദ്ധിമാനാണെങ്കിലും നീ എന്താ ചെയ്യണത്? ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ചാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെ? ആവശ്യമില്ലാത്ത കാര്യത്തിനെ കുറിച്ചാ പറയണത്. ബുദ്ധിമാന്മാരെങ്ങനെയാണ്? ആവശ്യമുള്ള എന്താ പറഞ്ഞത്? ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. പക്ഷെ നിന്റെ സംസാരം കേട്ടാ നീ എങ്ങനെയാണ്? ഒരു ബുദ്ധിമാനെ പോലെ തോന്നും. പക്ഷെ നിന്റെ പ്രവൃത്തിയിൽ അത് കാണുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. പിന്നെന്താ പറഞ്ഞത്? നമ്മള് ഇപ്പൊ ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് അതാണ് അല്ലെ? കാരണം ആത്മാവിനെ കുറിച്ചാ പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ പറയാണ്, ഞാനില്ലാത്തൊരു കാലോ നീ ഇല്ലാത്തൊരു കാലോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നും ഞാനും നീയും ഈ കാണുന്ന രാജാക്കന്മാരെല്ലാവരും ഉണ്ടായിരുന്നു എന്ന് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. എല്ലാവരും എന്നും ഉണ്ടായിരുന്നു. പക്ഷെ എന്താണത്? നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, എനിക്കറിയാൻ സാധിക്കുന്നില്ല. അത് ഭഗവാൻ പിന്നീടാ പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ട്. പിന്നെന്താ പറഞ്ഞത്? നമ്മള് ആത്മാവിനെ കുറിച്ച് പറയുന്നല്ലേ തുടക്കം. എന്താ പറഞ്ഞത്? ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. കാരണം ശരീരസ്ഥനായ ആത്മാവിന് എന്ത് സംഭവിക്കുകയാണ്? ആത്മാവ് ആ ശരീരത്തില് ഇരുന്ന് ആ ശരീരത്തിന്റെ കഴിഞ്ഞ ആ ശരീരത്തിലെ മാറ്റങ്ങളിലൂടെ ആത്മാവും പോയിക്കൊണ്ടിരിക്കും. ആ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാത്ത വരുമ്പോ എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും ആത്മാവ്. അപ്പൊ ആത്മാവ് എന്ത് സംഭവിക്കുന്നില്ല, ഒരിക്കലും ഒന്നും സംഭവിക്കുന്നില്ല. അജനൻ നിത്യനും ശാശ്വതനും ആണ്. അവിടേക്ക് എത്തി നമ്മള്. അതിനിടയ്ക്ക് ഒരു ശ്ലോകം വിട്ടല്ലോ നമ്മള്. മാത്രാസ്പർശാസ്തു കൗന്ദേയ അല്ലെ? എന്താ പറഞ്ഞ? സുഖദുഃഖങ്ങളൊക്കെ വന്നും പോയിക്കൊണ്ടിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നമ്മള് സഹിക്കാൻ പഠിക്കണം അല്ലെ? അതിങ്ങനെ ഇടയ്ക്ക് സുഖം വരും ദുഃഖം വരും, തണുപ്പും ചൂടും വരുന്ന പോലെ അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിനൊക്കെ നമ്മള് സഹിക്കാൻ പഠിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എന്താണ്? രണ്ടിനെ സമത്തിലെ കൈവിടാതെ നമ്മൾ എന്ത് ചെയ്യണം? സമത്തിലെ കൈവിടാത്ത വ്യക്തിയാണ് മോക്ഷത്തിന് അർഹതയായിട്ടുള്ളത്. സുഖവും ദുഃഖവും രണ്ടിനും ഒരുപോലെ കാണാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള ഒരു വ്യക്തിക്കാണ് എന്ത് സാധിക്കുന്നത്? മോക്ഷം നേടാനായിട്ട് സാധിക്കുക. അല്ലാതെ സുഖം വരുമ്പോ ഭയങ്കര സന്തോഷവും ദുഃഖം വരുമ്പോ നമ്മൾ ഇതൊക്കെ നിർത്തി അയ്യോ എനിക്ക് ഭയങ്കര ദുഃഖമാണ്, ഇനി നമ്മൾ ഒന്നും ചെയ്യില്ല, കാരണം ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് ഭഗവാൻ എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ തന്നത്? നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലെ? അങ്ങനെ ഒന്നും പറയാതെ നമ്മൾ ചിന്തിക്കുക ഇതൊക്കെ എന്താണ്? കാലത്തിനനുസരിച്ച് വരുന്ന കാര്യങ്ങളാണ് നമുക്ക്. അങ്ങനെ ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് ഒക്കെ നടക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ, അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് വേണ്ട കാര്യങ്ങള് സമയാസമയങ്ങളിൽ കറക്റ്റ് ആയിട്ട് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ അതിന് പരിഭവം പറയേണ്ട ആവശ്യമില്ല, നന്ദിയും പറയേണ്ട ആവശ്യമില്ല. ഭഗവാൻ സന്തോഷം തരുന്നത് നമ്മൾ ചോദിക്കാണ്ടല്ലേ നമുക്ക് ദുഃഖം തരുന്നത്. സന്തോഷകാല കാര്യങ്ങൾ നമ്മൾ ചോദിക്കും പക്ഷെ തരുന്നില്ല. ദുഃഖം നമ്മൾ ഒരിക്കലും ചോദിക്കുന്നില്ല പക്ഷെ എന്നിട്ട് അത് കിട്ടുന്നുണ്ട് അല്ലെ? കറക്റ്റ് ആയിട്ട് വരുന്നുണ്ട് വേണ്ടത് വേണ്ട സമയം. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കുക? ഇതൊക്കെ കറക്റ്റ് നടക്കേണ്ട പോലെ അങ്ങോട്ട് നടന്നുകൊണ്ടേയിരിക്കും. നമുക്ക് അതിന്റെ ആക്കം കുറയ്ക്കാനായിട്ട് സാധിക്കും നാമജപത്തിലൂടെ. നമുക്ക് എന്താ സാധിക്കുന്നത്? നമുക്ക് ചിലതിപ്പോ പറയില്ലേ, കണ്ണുമ്മ കൊള്ളേണ്ടത് പുരികപ്പത്ത് തട്ടിപ്പോയി എന്നൊക്കെ പറയില്ലേ? അതേപോലെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അല്ലാണ്ട് ഒന്നും ഇല്ലാതാക്കാൻ തടയാൻ പറ്റില്ല ഒന്നും. പക്ഷെ അതിന്റെ ഒരു കാഠിന്യത്തെ കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? നാമജപം കൊണ്ട് സാധിക്കും. നമ്മള് അഗ്നിയിൽ എരിച്ചു കളയാന്ന് പറയില്ലേ, അതാണ് അഗ്നിക്ക് തുല്യാണെന്ന് പറയും ഭഗവാന്റെ നാമം. നമുക്കത് അങ്ങനെ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ആത്മാവിനെ കുറിച്ച് നിത്യമായി നിലനിൽക്കും. നിത്യനാണ്, ആത്മാവിന് നാശമില്ലാത്തതാണ്. ശരീരത്തിന് മാത്രമേ നാശം ആത്മാവിനെ ബാധിക്കുന്നില്ല. മരണമില്ല. പഴയ ഉടുപ്പുകൾ ശാശ്വതനും പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിൽ മരണമില്ല.
മരണമില്ല. ആത്മാവിന് ഒരിക്കലും നാശമില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോണില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കും, ആത്മാവിന് ഒരിക്കലും നാശമില്ല. അതുവരെയല്ല നമ്മൾ എടുത്തത്. ആത്മാവിനെ ആയുധം കൊണ്ട് മുറിക്കാനാവില്ല. 20. അവിടെ അഗ്നിക്ക് കിട്ടിയോ? ദഹിപ്പിക്കാൻ. ആയുധത്തിലൊന്നും ഇല്ല. എത്തിയിട്ടില്ലല്ലോ. 20 വരെ എത്തിയത്. 20ാമത്തെ ശ്ലോകം വരെയായിരുന്നു എത്തിയത്. ആ, അല്ല, ഇനി 20 വരെ 26. ആയിട്ടുള്ളൂ. 20 വരെ എത്തിയത്. 20 വരെ എത്തിയിട്ടുള്ള നമ്മൾ കേട്ടോ. 21 തുടങ്ങണം. ഇതുവരെ എടുത്തത് എല്ലാവർക്കും ഓക്കെ ആണോ? അതെ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ 21ാമത്തെ ശ്ലോകം തൊട്ടാണ് ഇന്ന് എടുക്കാനുള്ളത്. അവിനാശിനം ഹരേ കൃഷ്ണ. ശ്ലോകം 21. വേദാവിനാശിനം നിത്യം യാ ഏനാമജമവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഖാദായതി സന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്നറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ അർജുനനോട് ചോദിക്കാണ്, എങ്ങനെയാണ്? അല്ലയോ പാർത്ഥ, ആത്മാവ് എങ്ങനെയാണ്? നാശമില്ലാത്തവനാണ്, അജനാണ്, പരിണാമങ്ങളില്ലാത്തവനാണ്, മാറ്റങ്ങളും ഉണ്ടാവുന്നില്ല അല്ലെ? ശരീരത്തിനാണെങ്കിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. പക്ഷെ ആത്മാവിന് അതൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ ഉള്ളൊരു വ്യക്തി, അങ്ങനെയാണെന്ന് അറിയുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ സാധിക്കുമോ? കാരണം ആത്മാവിന് ഒരു തരത്തിലുള്ള മാറ്റങ്ങളും സംഭവിക്കുന്നില്ല, ശരീരത്തിന് മാത്രമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആത്മാവ് നാശമില്ലാത്തവനാണ് നാശമില്ലാത്തതാണെന്ന് അറിയുന്ന വ്യക്തി ഒരാളെ കൊല്ലാനും പോകുന്നില്ല, കൊലയ്ക്ക് പ്രേരിപ്പിക്കാനും പോകുന്നില്ല. അതെങ്ങനെയാ സാധിക്കുക എന്ന് ചോദിക്കാണ്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കുവാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷ വിധിക്കണം. ഇപ്പോ നമുക്കറിയാവുന്നതാണ് അല്ലെ, ജഡ്ജി, സമാധാനപ്രിയനായിട്ടുള്ള ഒരു ജഡ്ജി എന്ത് ചെയ്യും? ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചു. അപ്പൊ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല, കാരണം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഗുണം എന്താ പറയണത്? ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം വീണ്ടും അടുത്ത ജന്മത്തിൽ ആൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. കാരണം ഈ ജന്മത്തിൽ മരണശിക്ഷ വിധിച്ചപ്പോ അയാൾ ആ ചെയ്ത കുറ്റത്തിന്റെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അപ്പൊ അടുത്ത ജന്മത്തില് വീണ്ടും അയാൾക്ക് അത് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അതുകൊണ്ട് വരാതിരിക്കാൻ എന്താണ്? മരണശിക്ഷ വിധിച്ചു. മാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. എപ്രകാരമാണോ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയതെടുത്ത് അണിയുന്നത്, അതുപോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ചിട്ട് ദേഹി എന്ത് ചെയ്യാണ്? പുതിയ ശരീരങ്ങൾ, പുതിയ ദേഹങ്ങൾ. ദേഹി എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ ആത്മാവ് പുതിയ ശരീരം സ്വീകരിക്കുന്നു. അപ്പോ നമ്മൾ പഴയ ഡ്രസ്സ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകൾ മാറ്റിയിട്ട് നമ്മൾ പുതിയതെടുത്ത് അണിയുന്ന പോലെ തന്നെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യണത്? ആത്മാവിന് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാണ്ടാവുമ്പോ അത് മാറി അടുത്ത ശരീരത്തിലേക്ക് ആത്മാവ് പോകും. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭിഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇത് എങ്ങനെയാണ് സാധിക്കുന്നത്? ആത്മാവിന് തന്നെത്താനെ പോകാൻ സാധിക്കില്ല. അതിന് ആരുടെ കാരുണ്യം വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ആ ജീവാത്മാവിന് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. എപ്രകാരമാണോ ഒരു സുഹൃത്ത് തന്റെ ആത്മമിത്രത്തിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുന്നത്, അതേപോലെ ആ പരമാത്മാവ് എന്ത് ചെയ്യും? ആ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കും. ഒരേ വൃക്ഷത്തിലാണ് രണ്ടു പേരിയ്ക്കുന്നതെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. എങ്കിലും പരമപ്രഭുവായ സുഹൃത്തിന് വേണ്ടി ദൃഷ്ടി തിരിക്കാനും അദ്ദേഹത്തിന്റെ മഹിമകൾ അറിയാനും ഇടവന്നാൽ ഉടനെ ക്ലേശിക്കുന്ന പക്ഷി എല്ലാ വ്യാകുലതയിൽ നിന്നും മുക്തനാകും. ഇപ്പൊ നമ്മള് പറയുന്നത് അല്ലെ, ഒരു വൃക്ഷത്തിന്റെ കൊമ്പില്, വൃക്ഷത്തിലിരിക്കുന്ന രണ്ട്
പക്ഷികള്. അതാണ് എന്ത്? ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവാകുന്ന പക്ഷി എങ്ങനെയാണ്? ഉത്കണ്ഠാകുലനും ദുഃഖിതനുമാണ്. അതിങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. തൊട്ടടുത്തിരിക്കുന്ന പക്ഷി, പരമാത്മാവായിട്ടുള്ള പക്ഷി എന്താണ്? ഈ ജീവാത്മാവ് ചെയ്യുന്നതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ജീവാത്മാവ് ഒട്ടും എന്ത് ചെയ്യണില്ല? ആ പക്ഷി തിരിഞ്ഞു നോക്കുന്നില്ല, പരമാത്മാവിനെ നോക്കുന്നില്ല. നോക്കിക്കഴിഞ്ഞാല് പരമാത്മാവിന്റെ മഹിമകൾ അറിഞ്ഞു കഴിഞ്ഞാല് ക്ലേശങ്ങളിൽ നിന്ന് മാറാനായിട്ട് ആ പക്ഷിക്ക് സാധിക്കും. പക്ഷെ അതെന്താണ്? അതത് നോക്കുന്നില്ല. നോക്കിക്കഴിഞ്ഞാൽ മുക്തനാകാനായിട്ട് സാധിക്കും വ്യാകുലകളിൽ നിന്ന്. പക്ഷെ അതെന്ത് ചെയ്യുന്നില്ല? തിരിച്ച് ദൃഷ്ടി ഒട്ടും അങ്ങോട്ട് തിരിക്കുന്നില്ല. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്ത്യോപോ നാശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ കാറ്റിനെ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിന് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിനെ ശോഷിപ്പിക്കാനും കഴിയില്ല. അപ്പൊ ആത്മാവിനെ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ഈ പറഞ്ഞതൊന്നും നമുക്ക് ആത്മാവിനെ ചെയ്യാൻ സാധിക്കില്ല. ഇപ്പൊ ശാസ്ത്രീയമായിട്ടുള്ള ഉപകരണങ്ങൾ എന്തൊക്കെ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവർക്ക് സാധ്യമല്ല. അപ്പൊ എത്രയൊക്കെ നമ്മുടെ ശാസ്ത്രീയമായിട്ട് നമ്മൾ പുരോഗതി ഉണ്ടായി എന്ന് പറഞ്ഞാലും നമുക്ക് എന്ത് സാധിച്ചിട്ടില്ല ഇതുവരെ? ആത്മാവിനെ നശിപ്പിക്കാനും മുറിക്കാനും ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. ശ്ലോകം 24. അച്ഛേത്യോയമത്യാഹോയമ ക്ലേത്യോശോഷ്യ ഏവച നിത്യ സർവഗതം സ്ഥാണുരചലോയം സനാതനഃ. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവഗത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അപ്പൊ ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. അപ്പൊ ജീവാത്മാവിനെ നമുക്ക് മുറിക്കാനും സാധിക്കില്ല, ദഹിപ്പിക്കാനും കഴിയില്ല, കുതിർക്കാനും കഴിയില്ല, ഉണക്കാനും കഴിയില്ല. അത് ശാശ്വതനാണ്, സർവ്വത ഗമിക്കാൻ കഴിവുള്ളവനാണ്. അത് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോകുന്നതാണ് അല്ലെ. അപ്പൊ അതിന് ഗമിക്കാൻ കഴിവുണ്ട്. പിന്നെ പരിണാമങ്ങൾക്ക് അതീതനാണ് എന്നാണ്. ശരീരത്തിന് പലവിധ മാറ്റങ്ങള്, ജരാനരകളൊക്കെ എന്തിനു ബാധിക്കുന്നുണ്ട്? ശരീരത്തിന് ബാധിക്കുന്നുണ്ട്. പക്ഷെ ജീവാത്മാവിനെ ഇതൊന്നും ബാധിക്കുന്നില്ല. പിന്നെ അചഞ്ചലനും നിത്യനുമാണ് ആത്മാവ്. അത് ഒരിക്കലും ചഞ്ചലം കൊണ്ടില്ല, നിത്യനുമായിട്ടുള്ളതാണത്, സ്ഥിരമായിട്ടുള്ളതാണ്. എന്ത്? ആത്മാവ് എന്ന് പറഞ്ഞ ശാശ്വതമായിട്ടുള്ളതാണ്. വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിൽ ഒരു ആത്മീയ സ്ഫുലിംഗമായി നിലകൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഭഗവത് സംഗമത്തിന് വേണ്ടി ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പോ വ്യക്തിത്വമാർന്ന ജീവാത്മാവ് ഒരിക്കലും ആരിൽ ലയിക്കുന്നില്ല? പരമാത്മാവിൽ ലയിക്കുന്നില്ല. ഭൗതികമായ കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് എന്താണ്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനായിട്ട് ഒരു സ്ഫുലിംഗമായിട്ട് കൊള്ളാൻ ഇഷ്ടപ്പെട്ടേക്കാം. നമുക്കറിയാം പരമസത്യത്തെ 3 രീതിയിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കില്ല. ഏതൊക്കെയാണത്? ഏതൊക്കെയാണ്? സാക്ഷാത്കാരം, പരമാത്മാവ്, ഭഗവാൻ. സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ജീവാത്മാവ്, പരമാത്മാവ്, ഭഗവാൻ. മാറി മാറിപ്പോയ ഉത്തരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. പരമാത്മാവ് ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായിട്ട്. പരമാത്മാവ് ഭഗവാൻ. ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ. ഇനി മറക്കോ? ഏതൊക്കെയാണത്? ഭഗവാൻ. അപ്പൊ 3 തരത്തിൽ നമുക്ക് ആ പരമസത്യത്തെ 3 രീതിയിൽ നമുക്ക് സാക്ഷാത്കരിക്കാം അല്ലെ. ഏതൊക്കെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഏതാണ് ബ്രഹ്മം? ബ്രഹ്മം എന്ന് വെച്ചാൽ ജ്യോതി. ജ്യോതി. അതെ, ബ്രഹ്മജ്യോതി. അതെ, ഭഗവാന്റെ ആ പ്രകാശം, അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ പ്രകാശം, ഭഗവാന്റെ ചുറ്റുമുള്ള ഒരു പ്രകാശം, അതാണ് ബ്രഹ്മജ്യോതി. പിന്നെ അടുത്തത് പരമാത്മാവ്, ചതുർഭുജധാരിയായിട്ടുള്ള ശംഖചക്ര ഗദാപത്മത്തോടു കൂടിയ പരമാത്മാവിനെ. മൂന്നാമത്തതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടുള്ള അല്ലെ, ദ്വിബീജ രൂപനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ. അങ്ങനെ 3 രീതിയിൽ നമുക്ക് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതില് എങ്ങനെയാ പറഞ്ഞത്? ചിലവരെന്താണ് ആഗ്രഹിക്കുന്നത്? ആ ജ്യോതിയില്
ആ ബ്രഹ്മജ്യോതിയിൽ നിലകൊള്ളാനാണ് ഇഷ്ടപ്പെടുന്നത്. പക്ഷെ ബുദ്ധിമാന്മാരായിട്ടുള്ള ജീവാത്മാക്കൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഏതാണ് ഇഷ്ടം ബുദ്ധിമാന്മാർക്ക്? ഭഗവത് സാക്ഷാത്കാരം അല്ലെ? ബുദ്ധിമാന്മാർ എപ്പോഴും ആഗ്രഹിക്കുന്നത് ഏത് സാക്ഷാത്കാരമാണ്? ഭഗവത് സാക്ഷാത്കാരമാണ് ആഗ്രഹിക്കുന്നത്. അതിന് ആത്മീയ ഗ്രഹങ്ങളിലേക്ക് കടക്കുക തന്നെ ചെയ്യും. അപ്പൊ അവര് ബുദ്ധിമാന്മാർ ആഗ്രഹിക്കുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. അവ്യക്തോ യമ ചിന്ത്യോ യമ വികാരോ യമുച്യത്തെ തസ്മാദേവം വിധിത്വൈനം നാന ശോചിതും അർഹസി. അദൃശ്യനും അചിന്ത്യനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവ് എങ്ങനെയുള്ളതാണ്? അദൃശ്യനാണ്, അചിന്ത്യനാണ്, മാറ്റമില്ലാത്തവനാണ്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കില്ല, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ്, അതിനൊരിക്കലും മാറ്റവുമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് നീ മനസ്സിലാക്ക. അതുകൊണ്ട് നീ എന്ത് ചെയ്യരുത്? ശരീരത്തെ കുറിച്ച് ദുഃഖിക്കാൻ പാടില്ല. ഏറ്റവും ശക്തിമത്തായ സൂക്ഷ്മദർശനിലൂടെയും കാണാനാകാത്ത വിധം സൂക്ഷ്മതമമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യം തന്നെ. അപ്പൊ നമുക്ക് സൂക്ഷ്മദർശനിലൂടെ നോക്കിയാൽ പോലും എന്തിനെ കാണാൻ സാധിക്കില്ല? ആത്മാവിനെ കാണാനായിട്ട് സാധിക്കില്ല. ആത്മാവിന്റെ വലിപ്പം നമ്മൾ പറഞ്ഞില്ലേ? പറഞ്ഞു. ഒരു അംശം. തുമ്പിന്റെ 10,000-ൽ-1 മാത്രമേ ഒരംശം. അത്രയും ചെറുതാണ് ആത്മാവ്. ഒരംശമാണ്. അതിനെ സൂക്ഷ്മദർശനിലൂടെ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അത് അദൃശ്യമായിട്ടുള്ളതാണ്. മാനുഷിക പരീക്ഷണങ്ങളിലൂടെയുള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. നമുക്ക് ആത്മാവിനെ കുറിച്ച് നമുക്ക് എന്തില്ല? നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ അതെന്താണ്? അത് വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങള് നമ്മൾ എന്താണ്? അത് അംഗീകരിക്കുക. അത്ര മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. അഥ ചൈനം നിത്യജാതം വാമന്യസേ മൃതം തഥാഭിത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. അതല്ല, ഇനി ഈ പറഞ്ഞത് നീ ചിന്തിക്കുന്നില്ലെങ്കിൽ ആത്മാവ് ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നതാണ് നിന്റെ വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹോ നിനക്ക് ദുഃഖിക്കാനില്ല. ഇവിടെ അർജുനനോട് ഇത്രയും നേരം പറഞ്ഞത് എന്താണ്? ആത്മാവിന് നാശമില്ലാത്തതാണ്, അതൊരിക്കലും ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. ഇനിയിപ്പോ പറയാണ്, അതല്ല, നീ വിചാരിക്കാണ് ആത്മാവ് മരിക്കുന്നുണ്ട്, ജനിക്കുകയും ചെയ്യുന്നുണ്ട്, മരിക്കുകയും ചെയ്യുന്നതാണ് നിന്റെ വിശ്വാസമെങ്കിൽ തന്നെയും നീ ദുഃഖിക്കേണ്ട. നീ ചിന്തിക്കുന്ന പോലെ ആത്മാവിന് ജനനവും മരണം ഉണ്ടെങ്കിൽ പോലും നീ എന്ത് ചെയ്യണ്ട? നീ ചിന്തിക്കേണ്ട, ദുഃഖിക്കേണ്ട. കാരണം എന്താണ്? ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ശരീരത്തിൽ നിന്ന് ഭിന്നമായ ഒരു ആത്മാവില്ലെന്ന് വിശ്വസിക്കുന്ന ഏതാണ്ട് ബുദ്ധമതക്കാരെ പോലുള്ള ഒരു വിഭാഗം തത്വചിന്തകരുണ്ട്. കാരണം ശരീരത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒരു ആത്മാവില്ല, വ്യത്യാസമായിട്ടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ബുദ്ധമതക്കാര്, അവരെ പോലുള്ള തത്വചിന്തകന്മാരുണ്ട്. പിന്നെ ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളായ തത്വജ്ഞാനികളുടെയും ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. ശരീരം എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാരുടെയും ഭൗതികവാദികളായിട്ട് തത്വജ്ഞാനികളുടെയും അവരുടെയും ദൃഷ്ടിയിൽ എങ്ങനെയാണ്? ഭൗതിക പദാർത്ഥത്തിന്റെ ഒരു സങ്കലനമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ എന്താണ് പറയുന്നത്? അർജുനൻ ക്ഷത്രിയനാണ്. വൈദിക ധർമ്മത്തിന് എതിരായിട്ടുള്ള ഇത്തരം സിദ്ധാന്തത്തെ ആര് അംഗീകരിക്കുന്നില്ല? അർജുനൻ അംഗീകരിക്കുന്നില്ല. അർജുനൻ ക്ഷത്രിയനായതുകൊണ്ട് തന്നെ അർജുനൻ എന്താണ്? അർജുനൻ വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. അപ്പൊ ഇത്തരത്തിലുള്ള ഈ സിദ്ധാന്തങ്ങളൊന്നും അനുസരിക്കാൻ ആര് തയ്യാറല്ല? അർജുനൻ തയ്യാറല്ല. അർജുനൻ ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനാണ്. വൈദിക ശാസ്ത്രപ്രകാരമാണ് അർജുനൻ അംഗീകരിക്കുന്നത്. അത് മാത്രമാണ് അർജുനന് ബന്ധമുള്ളത്. അല്ലാത്ത ഈ പറഞ്ഞ തത്വജ്ഞാനികളുടെ ഒന്നും അത് അർജുനൻ അംഗീകരിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്? നീ അഥവാ ആത്മാവ് ജനിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ടാണെന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ അപ്പോഴും നീ വിഷമിക്കേണ്ട. കാരണം എന്താണ്? ചാദസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യത്തെ ശോചിതുമർഹസി. ഇതവിടെ പറഞ്ഞത് ജനിച്ചു കഴിഞ്ഞാൽ മരണം നിശ്ചയമാണ്. ജനിച്ചാൽ നമുക്ക് എന്തുറപ്പാണ്? മരിക്കാന്നുള്ളത് ഉറപ്പാണ്. മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അപ്പൊ നീ ജനിച്ചാ മരിക്കും, മരിച്ചാ ജനിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നീ നിന്റെ അനിവാര്യമായിട്ടുള്ള ആ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. അർജുനന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് നീ ചിന്തിച്ചാൽ മതി, നീ അല്ലാതെ വിഷമിക്കേണ്ട എന്നിവിടെ
പറയാണ്. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതി പാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. ഒരിക്കലും ഒരു യുദ്ധത്തെ വധത്തെ സാധൂകരിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് പറയുന്നത്. പക്ഷെ എന്താണ്, നീതി നിലനിർത്താൻ വേണ്ടിയിട്ട്, പാലിക്കാൻ വേണ്ടിയിട്ട് ചില സമയത്ത് എന്താണ്, യുദ്ധവും ഹിംസയും ഒക്കെ ഒഴിച്ചുകൂടാനാവാത്തതായിരിക്കും മനുഷ്യ സമൂഹത്തിൽ. അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് അതവിടെ പറയുന്നത്. അവ്യക്താദീനി ഭൂതാനി വ്യക്തമധ്യാനി ഭാരത അവ്യക്താനി ധാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിപ്പിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? പിന്നെ അടുത്തത് എന്താ ചോദിക്കുന്ന, സൃഷ്ടി ഉണ്ടാവുമ്പോ അവിടെ എന്തുണ്ടാവുന്നില്ല? ആരംഭത്തില് ജീവജാലങ്ങൾ ഒന്നുമില്ല. പിന്നെയാണ് അതൊക്കെ ഉണ്ടായി വരുന്നത്, പിന്നെയാണ് അതൊക്കെ ആവിർഭാവം കൊള്ളുന്നത്. അതേപോലെ തന്നെ നശിക്കുമ്പോഴാണെങ്കിലോ എല്ലാതും ഇല്ലാണ്ടാകും. അപ്പോ പിന്നെ ആ വ്യസനത്തിന്റെ ആവശ്യം അവിടെ ഉണ്ടോ എന്നാണ് ആര് ചോദിക്കുന്നത്? ഭഗവാൻ ചോദിക്കുന്നത്. ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികർ എന്ന് വിളിക്കുന്നു. നമ്മൾ ആത്മസത്തയിൽ വിശ്വസിക്കാത്തവരെ നമുക്ക് എന്ത് പറയാം? നാസ്തികർ എന്ന് പറയാം. ശരീരം ഉടുപ്പ് മാത്രമാണ്. ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല, സ്വപ്നം പോലെയുള്ള ഒന്നാണത്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ്? ഒരു ഉടുപ്പ് പോലെയാണ്. ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് ഒരിക്കലും എന്തില്ല? യാഥാർത്ഥ്യമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമില്ലെന്ന് ആത്മാവിനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ എന്തുകൊണ്ടാണ് ഭൗതിക ദേഹവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോ ദേഹത്തിന് യാഥാർത്ഥ്യമില്ല, ആത്മാവിന് യാഥാർത്ഥ്യമുണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ആലോചിച്ച് നോക്കിയേ. ആത്മാവ് നശിക്കുന്നില്ല. ശരീരം നശിച്ചു പൊക്കൊണ്ടിരിക്കും, ആത്മാവ് നശിക്കുന്നില്ല. ഉടുപ്പ് മാറുന്ന പോലെ ആത്മാവ് നശിക്കുന്നില്ല, പക്ഷെ നമ്മുടെ ഭൗതികദേഹം നശിക്കും. ഭൗതിക ദേഹം നശിക്കും, ഒരു ഉടുപ്പ് പോലെയാണ് ആത്മാവ് മാറിക്കൊണ്ടിരിക്കും. അതെ, ജനനവും എല്ലാം മരണവും. ആ മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഓരോ രീതിയിൽ വേറെ രീതിയിൽ മാറി. അതന്നെ, അതാണ് ഉത്തരം. അതെന്താ പറഞ്ഞത്? നമ്മള് ഒരു ഉടുപ്പ് മാറുന്ന പോലെ. നമ്മളിപ്പോ രാവിലെ ഇട്ട ഡ്രസ്സ് ആയിരിക്കില്ല നമ്മൾ ഉച്ചയ്ക്ക് ഇടുന്നത്, അല്ലെ? ഉച്ചയ്ക്ക് ഇട്ടതായിരിക്കില്ല വൈകുന്നേരം ഇടുന്നത്. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ മനുഷ്യന്റെ ശരീരത്തിലായിരിക്കും, നാളെ നമ്മൾ പക്ഷിയുടെ ശരീരത്തിലായിരിക്കും, മറ്റന്നാൾ എന്തിലായിരിക്കും? ആ ആത്മാവ് വൃക്ഷത്തിന്റെ ആയിരിക്കും. അതായത് ഓരോ ജന്മങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷിയാകാം, മനുഷ്യനാകാം, വൃക്ഷമാകാം, മൃഗമാകാം, അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും ആത്മാവ്. അപ്പൊ അതുകൊണ്ട് എന്തില്ലത്? ഒരു സ്വപ്നം കാണുന്ന പോലെ. ഇപ്പൊ നമ്മള് സ്വപ്നം കണ്ടപ്പോ നമ്മൾ മനുഷ്യനായി, അത് കഴിഞ്ഞിട്ട് നമ്മൾ പക്ഷിയായി, പിന്നെ നമ്മൾ മൃഗമായി. അപ്പൊ ഒരിക്കലും എന്തിനും യാഥാർത്ഥ്യം ഇല്ല, ഭൗതിക ദേഹത്തിനൊരു സ്ഥിരത ഇല്ല, അല്ലെ? ആത്മാവാണെങ്കിൽ സ്ഥിരമായിട്ടുള്ളതാണ്. പക്ഷെ അതിന്റെ കവറിങ്, ആ ഉടുപ്പ്, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. മനസ്സിലായത്? ആശ്ചര്യവത് പശ്യതി കശ്ചിദേന ആശ്ചര്യവദത്തതി തഥൈവ ചാന്യ ആശ്ചര്യവച്ചൈന മന്യേ ശൃണോതി ശ്രുത്വാ പേന്യം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? അതിശയിപ്പിക്കുന്ന ഒന്നാണ്. മറ്റ് ചിലർ അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കും, മറ്റു ചിലർ അതിനെ ആശ്ചര്യപൂർവ്വം കേൾക്കും. ചിലരാണെങ്കിലോ അതിനെ പറ്റി കേട്ടിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവെന്ന് പറഞ്ഞാൽ അതിശയിപ്പിക്കുന്നതാണ്. മറ്റു ചിലർ അതിനെ ആശ്ചര്യകരമായിട്ട് വർണ്ണിക്കും. ചിലരാണെങ്കിലോ ആശ്ചര്യത്തോടെ അതിനെക്കുറിച്ച് കേൾക്കും. ചിലർക്ക് എത്ര കേട്ടാലും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കില്ല. അപ്പൊ പലരും പല രീതിയിലാണ് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഭീമാകാരമായ ഒരു മൃഗത്തിന്റെ ശരീരത്തിലും പടുകൂറ്റൻ വൃക്ഷത്തിലും വടവൃക്ഷത്തിലും 1 ഇഞ്ച് മാത്രം വരുന്ന സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന കോടാനുകോടി അതിസൂക്ഷ്മങ്ങളായ ജീവാണുക്കളിൽ ഓരോന്നിലും അണുമാത്രനായ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്നത് വിസ്മയകരമായ കാര്യമാണ്. നമുക്കറിയാം, അല്ലെ? ഭീമാകാരമായിട്ടുള്ള ഒരു മൃഗത്തിന്റെ ശരീരത്തിലായാലും പടുകൂറ്റൻ വൃക്ഷത്തിലായാലും ചെറിയൊരു പ്രാണി, ആ പ്രാണിയുടെ ഉള്ളിലും എന്തിരിക്കുന്നുണ്ട്? ഈ ഓരോ ജീവാത്മാക്കളും, അതിസൂക്ഷ്മമായിട്ടുള്ള ഓരോ ജീവാണുക്കളിൽ ഓരോന്നിലും ഈ ആത്മാവ് കുടികൊള്ളുന്നുണ്ട്. അത് വിസ്മയകരമായ ഒരു കാര്യമാണ്. മായാമോഹിതരായ ജനങ്ങൾ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള വസ്തുക്കളിൽ ആകൃഷ്ടരായി തീരുന്നു. ആത്മജ്ഞാനം ഇല്ലാത്തത് മൂലം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം പരാജയത്തിലേക്ക് കലാശിക്കും. അപ്പൊ നമ്മൾ മായാമോഹിതരായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികളിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ആത്മാവിനെ കുറിച്ച് ആ ജ്ഞാനം കിട്ടാത്തത് കൊണ്ട് നമ്മുടെ
സമരം, നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എവിടേക്കാണ് പോകുന്നത്? പരാജയത്തിലേക്കായിരിക്കും പോകുന്നത്. നന്നേ സൂക്ഷ്മമായ ഒരു അണുവിനെ ഏറ്റവും വലുത് അതേസമയം ഏറ്റവും ചെറുതാകാൻ കഴിയുമെന്ന് സ്ഥൂലമായ ഭൗതികതാ ബോധമുള്ളത് കൊണ്ട് ആധുനിക മനുഷ്യരിൽ ഭൂരിപക്ഷത്തിനും ചിന്തിക്കാനാവില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുന്ന എങ്ങനെയാണ്? നമ്മുടെ ശരീരം നമ്മൾ വിചാരിക്കുമ്പോൾ ചെറുതാക്കാനോ വലുതാക്കാനോ ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. നമുക്കിപ്പോ നമ്മുടെ വയസ്സ് കുറച്ച് നിർത്താനോ നമ്മൾ വയസ്സ് കൂട്ടി നിർത്താനോ ഒന്നും നമുക്ക് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഒരു സൂക്ഷ്മമായ ഒരു അണുവിന് ഒരേ സമയം വലുതാകാൻ സാധിക്കും, ചെറുതാകാൻ സാധിക്കും എന്നൊക്കെ പറയുമ്പോ നമ്മുടെ സ്ഥൂലമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്കത് ചിന്തിക്കാനുള്ള ബോധം നമുക്ക് വരുന്നില്ല. പരിശുദ്ധമായ കൃഷ്ണഭക്തന്റെ അഹേതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ, മറ്റു മാർഗമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം വേണം. അഹേതുകമായ ഒരു ശുദ്ധ ഭക്തന്റെ, കൃഷ്ണഭക്തന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ വേറൊരു മാർഗവും ഇല്ല. ഭഗവാൻ അറിയണമെങ്കിൽ ആരുടെ സഹായം വേണം? നമുക്ക് ഒരു ഭക്തന്റെ സഹായം വേണം, ശുദ്ധ ഭക്തന്റെ സഹായം വേണം. ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരമാണ്. ഹരേ കൃഷ്ണ മാതാജി, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അപ്പോ ദേഹി എന്ന് വെച്ചാൽ എന്താണ്? അസത്ത, ദേഹത്തിൽ വസിക്കുന്ന ദേഹി, ആത്മാവ്. അതിനെ നമുക്ക് കൊല്ലാനും സാധിക്കില്ല, ആർക്കും കൊല്ലുവാൻ സാധിക്കില്ല, അനശ്വരനായിട്ടുള്ളതാണത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണ്ട? ഏതൊരു ജീവനെ കുറിച്ചും നീ വിഷമിക്കേണ്ട. നീ ഒരു ജീവനെ കുറിച്ച് വിഷമിക്കേണ്ട. കാരണം ആത്മാവ് അനശ്വരനായിട്ടുള്ളതാണ്, അതിനാർക്കും തന്നെ കൊല്ലാനായിട്ട് സാധ്യമല്ല എന്ന് ഭഗവാൻ പറയുന്നത് ഇവിടെ. ആത്മാവ് നാശരഹിതനും, ശരീരം എങ്ങനെയാണ്? നശ്വരമായിട്ടുള്ളതാണ്. ശരീരം നശിക്കുന്നതാണ്, ആത്മാവിന് നാശമില്ലാത്തതാണ്. ഭൗതിക ശരീരത്തിന് അതീതമായിട്ട് ഒരു ആത്മാവുണ്ടെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നമ്മൾ മനസ്സിലാക്കണം. യുദ്ധത്തിൽ ഹിംസയുടെ ആവശ്യം വരുമ്പോൾ ദൈവഹിതം അനുസരിച്ച് ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത്. അപ്പൊ യുദ്ധത്തിലെ ഹിംസ അത്യാവശ്യമാണെങ്കിൽ അവിടെ എന്ത് വേണം? അവിടെ ഹിംസ നടത്തണം. പക്ഷെ അത് എങ്ങനെയാകരുത്? നമ്മുടെ ഇഷ്ടത്തിനായിട്ട് നടത്തരുത്. അതെങ്ങനെയായിരിക്കണം? ഭഗവാന്റെ ഇച്ഛപ്രകാരമായിരിക്കണം അതവിടെ നടക്കേണ്ടത്. പിന്നെ ഭൗതിക ശരീരത്തിന് അതീതമായിട്ടൊരു ആത്മാവുണ്ടെന്ന് എങ്ങനെ ഭഗവാനെ പ്രമാണമാക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ്? ഭൗതിക ശരീരത്തിന് അതീതമായിട്ടൊരു ആത്മാവുണ്ടെന്ന് ഭഗവാനെ പ്രമാണമാക്കിയിട്ട് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? ഭഗവാനെല്ലാം ഓർമ്മയുണ്ട്, ജീവാത്മാക്കൾക്കൊന്നും ഓർമ്മയില്ല. പിന്നെന്ത് പറയാം? അതൊരു പോയിന്റ്. പിന്നെയും പറയാലോ, ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? നമ്മുടെ ശരീരം എങ്ങനെയാണ്? ഭഗവാനും ശരീരവും തമ്മിൽ വ്യത്യാസമില്ല. ശരീരം തമ്മിൽ ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണല്ലോ, അത് തമ്മിൽ വ്യത്യാസമില്ല. നമ്മുടെ ആത്മാവും വേറെ, നമ്മുടെ ശരീരം വേറെ അല്ലേ? നമ്മുടെ ശരീരത്തിൽ മുറിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? എന്ത് കാണാൻ സാധിക്കും? ഞരമ്പും ബ്ലഡും അല്ലേ? നമ്മളതിനെ കാണാൻ പറ്റും. ആരെ കാണാൻ പറ്റും? ഭഗവാനെ തന്നെ കാണാൻ പറ്റും. ഭഗവാനെ കാണാൻ പറ്റും. നമ്മുടെ കൈ ഒന്ന് മുറിച്ച് വെക്കും, ഭഗവാനെ കാണാൻ, ബ്ലഡ് ആണ് കാണാൻ, ബ്ലഡ് കാണാൻ പറ്റില്ലേ? ഭഗവാന്റെ ശരീരം അതീന്ദ്രിയമായിട്ടുള്ളത്. ഭഗവാൻ എന്ത് ബാധിക്കുന്നില്ല? ജരാനരകളൊന്നും ബാധിക്കുന്നില്ല ഭഗവാന്. കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോ ഭഗവാന് മക്കളുണ്ട്, പേരമക്കളുണ്ട്, കുറെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. പക്ഷെ ഭഗവാൻ എപ്പോഴും എങ്ങനെയാ കാണുന്നത്? നവയൗവനായിട്ടാണ് കാണുന്നത് ഭഗവാൻ എപ്പോഴും. അപ്പൊ ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ജരാനരകളൊന്നും ബാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ നമ്മുടെ ഭൗതികമായ ശരീരത്തിന് അതീതമായിട്ട് ഒരു ആത്മാവുണ്ട് എന്നുള്ളത് ഭഗവാനെ പ്രമാണമാക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. ഹരേ കൃഷ്ണ. അടുത്തേക്ക് പോകാം. അപ്പൊ അടുത്ത 31ാമത്തെ ശ്ലോകം. സ്വധർമാമപി ചാവേക്ഷ്യ നാവികമ്പിതുമർഹസി ധർമ്യാധി യുദ്ധോചേയോ അന്യക്ഷത്രിയസ്യ ന വിദ്യതേ. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് നിനക്കുള്ള പ്രത്യേക കർത്തവ്യം ആലോചിച്ചാൽ മതശാസ്ത്രാനുസൃതമായ സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മവും നിനക്ക് ചെയ്യാനില്ല.
അതിനാൽ വൈമുഖ്യം കൈവിടുക. അതിനാൽ എന്ത് ചെയ്യണം? വൈമുഖ്യം കൈവിടുക. അപ്പൊ നീ ക്ഷത്രിയനാണ് അല്ലെ? അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ്. അപ്പൊ നിന്റെ ക്ഷത്രിയനായതുകൊണ്ട് തന്നെ നിന്റെ കർത്തവ്യം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിനക്ക് ആ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ വേറൊരു കാര്യം നിനക്ക് ചെയ്യാനില്ല. നീ മതാനുശാസനപരമായിട്ട് സമരത്തെക്കാൾ ഉത്തമമായ ഒരു കർമ്മം നിനക്ക് ചെയ്യാൻ. നീ ചെയ്യേണ്ടത് എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതിനേക്കാൾ ഉത്തമമായ വേറൊരു കർമ്മം നിനക്ക് ചെയ്യാനില്ല. അപ്പൊ അവിടെ ക്ഷത്രിയൻ എന്നതിന്റെ അർത്ഥം പറയാണ്. ക്ഷത്ത് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മുറിവേൽപ്പിക്കുക. ക്ഷത്ത് എന്ന് വെച്ചാല് മുറിവേൽപ്പിക്കുക. ത്രായത്തെ രക്ഷപ്പെടുത്തുക. ക്ഷത്രിയൻ എന്ന് വെച്ചാല് മുറിവിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവൻ അല്ലെങ്കിൽ ഉപദ്രവത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ആര്? ക്ഷത്രിയൻ. പിന്നെ സ്വധർമ്മത്തെ കുറിച്ച് പറയുന്നത് 2 തരത്തില് സ്വധർമ്മമുണ്ട്. എന്താണെന്ന്? മുക്തനാകിത്തടത്തോളം കാലം മതപ്രമാണങ്ങൾ അനുസരിച്ച് ഓരോ ശരീരത്തിനും നിറവേണ്ട കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണം, എന്നാലേ മുക്തി ലഭിക്കൂ. അതായത് വർണ്ണാശ്രമ ധർമ്മം. സ്വധർമ്മം ഫസ്റ്റത്തെ പറയുന്നത് 2 തരത്തിൽ. ഫസ്റ്റ് പറയുന്നത് വർണ്ണാശ്രമ ധർമ്മം പറയുന്നത്. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഓരോരുത്തർക്കും നമ്മുടെ ശരീരത്തിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങള് നമ്മളെ മതപ്രമാണങ്ങൾ അനുസരിച്ച് നമ്മൾ ചെയ്യണം. ആ നിറവേറ്റേണ്ടതായിട്ടുള്ള കർമ്മങ്ങള് ചെയ്യണം. അതാണ് എന്ത്? വർണ്ണാശ്രമ ധർമ്മം. രണ്ടാമത്തത്, നമുക്ക് മുക്തനായി കഴിഞ്ഞ് നമ്മുടെ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും. അപ്പൊ പിന്നെ നമുക്ക് എന്തിന്റെ ആവശ്യമില്ല? ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്വധർമ്മം ആത്മീയ ധർമ്മമായിട്ട് മാറും. ശാരീരിക തലത്തിൽ സ്വധർമ്മത്തെ നമുക്ക് എന്ത് പറയാം? വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയാം. ആത്മജ്ഞാനത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയാണ് കാണിക്കുന്നത്. ഈ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത് നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള വഴിയാണത്. വർണ്ണാശ്രമ ധർമ്മം അഥവാ ശരീരപ്രകൃതികൾക്ക് അനുസൃതമായ നിയതകർമ്മങ്ങൾ ചെയ്യുക എന്ന നിലയിൽ നിന്നാണ് മാനവധർമ്മം ആരംഭിക്കുന്നത്. അപ്പൊ നമ്മുടെ മാനവധർമ്മം ആരംഭിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ വർണ്ണാശ്രമ ധർമ്മം ചെയ്യുക. അതായത് നമ്മുടെ നിയതകർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. ആ നിലയിലാണ് നമ്മുടെ മനുഷ്യന്റെ ധർമ്മം, മാനവധർമ്മം നമ്മൾ ആരംഭിക്കുന്നത്. ഇപ്പൊ ഓരോരുത്തർക്കും പറയുന്നുണ്ട് അല്ലെ? 4 ആശ്രമത്തിലുള്ളവരും എന്ത് ചെയ്യണം എന്ന് പറയുന്നുണ്ട്, 4 വർണ്ണങ്ങളിലുള്ളവരും എന്ത് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് ഇതൊക്കെ. അപ്പൊ ഇതിന്റെ ഒക്കെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാരത്തിലേക്ക് പോകാം. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ നമ്മൾ പോലും അറിയാതെ നമ്മൾ എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്? ആത്മസാക്ഷാത്കാരം നേടാനുള്ള വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യദൃച്ഛയാ ചോപപന്നം സ്വർഗദ്വാരാമപാവൃതം സുഖിനാ ക്ഷത്രിയ പാർത്ഥ ലഭന്തെ യുദ്ധമീദൃശ്യം. പാർത്ഥ, യാദൃശ്ചികമായി ഇതുപോലൊരു യുദ്ധത്തിന് അവസരം ലഭിക്കുന്ന ക്ഷത്രിയന്മാർ സന്തുഷ്ടരാണ്. എന്തെന്നാൽ സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അർജുനനോട് പറയാണ് എന്താണ്? യാദൃശ്ചികമായിട്ട് ഇതേപോലെ യുദ്ധം ചെയ്യാൻ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാല് അങ്ങനെയുള്ള ക്ഷത്രിയന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷാണ്. എന്തുകൊണ്ടാണത്? സ്വർഗ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കും. അപ്പൊ അവർക്ക് സ്വർഗത്തിന്റെ കവാടം അവർക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കും. എന്തുകൊണ്ടാണത്? ക്ഷത്രിയന്റെ ധർമ്മം പ്രജകളെ ക്ലേശത്തിൽ നിന്ന് രക്ഷിക്കലാണ്. അപ്പൊ അതിനുവേണ്ടി നിയമാനുസൃതമായി അയാൾക്ക് ഹിംസയുടെ മാർഗം അവലംബിക്കാം. അപ്പോ ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? പ്രജകളെ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ ധർമ്മം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഹിംസയുടെ മാർഗം അവലംബിക്കുന്നത് കൊണ്ട് ആർക്ക് പ്രോബ്ലം ഇല്ല? ക്ഷത്രിയന് പ്രശ്നമില്ല. പക്ഷെ നേരെ മറിച്ച് ഒരു ബ്രാഹ്മണനാണ് അത് ചെയ്യുന്നതെങ്കിലോ? ബ്രാഹ്മണൻ അവിടെ എന്താ പ്രശ്നം വരും? അത് ബ്രാഹ്മണന് ഹരേ കൃഷ്ണ ബ്രാഹ്മണൻ ചെയ്ത പാപമായിട്ട് മാറില്ലേ? പക്ഷെ ക്ഷത്രിയന്റെ ധർമ്മം ആയതുകൊണ്ട് ക്ഷത്രിയൻ അത് ചെയ്യാം. ഏത് വിധം ആലോചിച്ചാലും അർജുനൻ പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ വയ്യ. ശത്രുക്കളെ ജയിച്ചാൽ അദ്ദേഹത്തിന് രാജാവായി കഴിയാം. യുദ്ധത്തിൽ മരിച്ചാലാകട്ടെ തനിക്കായി തുറക്കപ്പെട്ട സ്വർഗ കവാടങ്ങളിലൂടെ ഉപരിലോകങ്ങൾ പോകാം. 2 വിധമായാലും ഈ യുദ്ധം അദ്ദേഹത്തിന്റെ നന്മയ്ക്ക് തന്നെ. അപ്പോ ഇതിൽ ഏത് തെരഞ്ഞെടുത്താലും നിനക്ക് കുഴപ്പമില്ല. നീ അഥവാ യുദ്ധത്തിൽ മരണപ്പെട്ടാൽ നിനക്ക് നേരെ സ്വർഗത്തിൽ പോകാം. അഥവാ ജയിക്കുകയാണെങ്കിലോ നിനക്ക് രാജാവായിട്ട് രാജ്യം ഭരിക്കാം. അപ്പൊ നിനക്ക് ഏതായാലും എന്താണ്? നിനക്ക് നല്ലത് തന്നെയാണ്, നിന്റെ നന്മയ്ക്ക് തന്നെയാണ്. നീ അതുകൊണ്ട് ഒന്നും ആലോചിക്കേണ്ട. ക്ഷത്രിയനായതുകൊണ്ട് അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ കൂടുതൽ ചെയ്യുമ്പോഴേ നമ്മുടെ കർമ്മം തന്നെ ചെയ്ത് കഴിഞ്ഞാല് അതാണ് ഏറ്റവും നല്ലതെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. നമ്മുടെ കർമ്മങ്ങളോട് തന്നെ ചെയ്ത് പോകുമ്പോൾ തന്നെ അതിൻ്റെതായ രീതിയിൽ മുക്തി നമുക്ക് കിട്ടത്തില്ലേ? അതെ, നമ്മളെ ലക്ഷ്യം മുക്തിയല്ലല്ലോ പ്രഭു. നമ്മളെ ലക്ഷ്യം ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ. മുക്തിയല്ല, മുക്തിനേക്കാൾ നമ്മൾ നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ട് പോകാം. തന്നെ വ്യത്യാസം വരില്ലേ? ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ 3 ഇതിലൂടെ പോവാൻ എന്നെ വേണ്ടേ?
അതെ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ കറക്റ്റ് ആയിട്ട് നമ്മൾ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പറയുമ്പോൾ ഇത് ശരിക്കും നമ്മളെ ലക്ഷ്യം എന്താണ്? ജീവിതത്തിന്റെ സാക്ഷാത്കാരം നേടാം അല്ലെ? സാക്ഷാത്കാരം. അപ്പൊ നമ്മള് അല്ലാതെ ഇപ്പൊ നമ്മൾ പറയുമ്പോ നമ്മൾ ചിലപ്പോ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഇതിലൂടെ നമ്മൾ ചെയ്യുമ്പോ എന്താണ്? നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യും, അതിന്റെ ഫലം നമ്മൾ എടുക്കും. പക്ഷെ അത് നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യണത്? ഈ ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മൾ എവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്? ആ സാക്ഷാത്കാരത്തിന്റെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതങ്ങനെ പോകുമ്പോ നമ്മള് പോയി നമുക്ക് അവിടെ എത്താൻ സാധിക്കും. ആ സാക്ഷാത്കാര പാതയിൽ കറക്റ്റ് ആയിട്ട് നമുക്ക് എത്താൻ പറ്റുന്ന പറയുന്നത് അവിടെ. പ്രഭു ചോദിച്ചത് അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് എത്തൂലെന്നല്ലേ ചോദിച്ചത്? നമ്മൾ ചെയ്തു പോകുമ്പോ തന്നെ ആ വഴി പോകണ്ടേ? പോകുമ്പോ നമ്മൾ എത്തും. കുറെ ഓരോ സ്ഥലത്തും നമ്മൾ കർമ്മങ്ങൾ ചെയ്യണ്ടേ അപ്പോഴും. ആ ഇപ്പൊ ബ്രഹ്മചര്യായാലും തന്നെ വാഗസായാലും ആ ഒരു വാനപ്രസ്ഥത്തിലൂടെ പോകുമ്പോ തന്നെ ആ ചെയ്യുന്ന കർമ്മങ്ങൾ അപ്പൊ തന്നെ അവിടെ തന്നെ ചെയ്യണ്ടേ? നമ്മൾ പറയണില്ലേ ഇപ്പൊ നാല് ധർമ്മങ്ങൾ. ഇപ്പൊ ബ്രഹ്മചര്യം എന്ന് പറയുമ്പോ നമ്മൾ പറഞ്ഞു ആ സമയത്ത് ഇപ്പൊ എന്താണ്? പഠിക്കുന്ന ഒരു സമയമാണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? പഠിക്കാന്നുള്ളതായിരിക്കും. അപ്പൊ അത് നമ്മൾ അവിടെ ചെയ്തു പോകണം കറക്റ്റ് ആയിട്ട്. അത് കഴിഞ്ഞ് അടുത്തത് ഗൃഹസ്ഥത്തിലേക്ക് കടന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? വിവാഹം കഴിച്ചു, കുടുംബമായി. കുടുംബം നോക്കണം, ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും, ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം. അപ്പോഴും നമ്മൾ അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. എങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും? കറക്റ്റ് ആയിട്ട് ആ ധർമ്മത്തിനനുസരിച്ച് തന്നെ നമ്മൾ ചെയ്യും. അത് കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്തായി? നമ്മളപ്പോ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നമ്മളെ മക്കളെ ഏൽപ്പിച്ച് നമ്മൾ എന്തിലേക്ക് തിരിഞ്ഞു? ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു അല്ലെ? അങ്ങനെ അതായത് കറക്റ്റ് ആയിട്ട് നമ്മൾ ആ ഒരു സ്റ്റെപ്പിൽ കൂടെ പോയി വരുമ്പോ കുറെ എത്തുമ്പോ നമുക്ക് എന്ത് വരും? നമ്മൾ കൂടുതൽ അതിലേക്ക് അടുക്കും തോറും നമുക്ക് അതില് കുറച്ചും കൂടി ഇൻവോൾവ്മെന്റ് വരുമ്പോ അതിൽ നമ്മുടെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കൽ കുറയും. ഇപ്പൊ നമ്മളിപ്പോ ചെയ്യുമ്പോ നമ്മൾ എന്താണ്? നമ്മൾ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. വർണ്ണാശ്രമ ധർമ്മത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം നമുക്ക് കിട്ടുന്നില്ലേ? നമ്മൾ അനുഭവിക്കുന്നില്ല അതിന്റെ ഫലം. പക്ഷെ അവിടേക്ക് എത്തും തോറും നമുക്ക് എന്താണ്? ആ ഫലങ്ങളെ ആഗ്രഹിക്കൽ നമുക്ക് കുറഞ്ഞു വരും. നമ്മൾ ആ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ പ്യൂരിഫൈ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ നമ്മൾ പ്യൂരിഫൈ ആവുന്നില്ല. വർണ്ണാശ്രമങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിലും നമ്മൾ എന്തായിട്ടില്ല? പ്യൂരിഫൈ ആയിട്ടില്ല അല്ലെ? ശുദ്ധഭക്തരായിട്ടില്ലല്ലോ നമ്മള്. അപ്പൊ നമ്മള് ആ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശുദ്ധഭക്തന്മാരല്ല അപ്പൊ നമ്മള്. പക്ഷെ നമ്മൾ അത് ചെയ്യുന്നുണ്ട്, ഭഗവാന്റെ ഭക്തന്മാരാണ്. പക്ഷെ ചെയ്ത് വരുമ്പോ നമുക്ക് എന്ത് വരും? നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മള് പ്യൂർ ആയിക്കൊണ്ടിരിക്കും, ശുദ്ധഭക്തരായിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ആ ചെയ്യുന്നതിന്റെ ഫലം ആഗ്രഹിക്കാതെ വരും. അപ്പൊ പെട്ടെന്ന് നമുക്ക് മാറ്റം വരും. മനസ്സിലായോ പ്രഭു? ചെയ്യണം തന്നെയാ പ്രഭു പറയുന്നത്. ഏത് വിധത്തിലും ആലോചിച്ചാലും അപ്പൊ അർജുനൻ എന്ത് ചെയ്യണം? പോരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് ന്യായീകരിക്കാൻ പറ്റില്ല. ശത്രുക്കളെ ജയിച്ചാല് രാജാവായിട്ട് കഴിയാം. അതല്ല, തോൽക്കാണെങ്കിൽ എന്താണ്? സ്വർഗത്തിൽ പോകാം. അപ്പോഴും എന്താണ്? നിന്റെ നന്മ തന്നെയാണ് അവിടെ. ഇനി അടുത്ത എന്താ പറയണത്? അഥ ചേത്തമിമം ധർമ്മ്യം സംഗ്രാമം ന കരിഷ്യസി തഥാ സ്വധർമ്മ കീർത്തിം ച ഹിത്തോ പാപാമവാപ്സ്യസി. അല്ല, ധാർമ്മികമായ ഈ സമരം നീ ചെയ്യുന്നില്ലെങ്കിലോ സ്വന്തം കടമ നിറവേറ്റാതിരുന്നത് കൊണ്ട് നീ തീർച്ചയായും പാപം കയ്യേൽക്കും. യുദ്ധവീരൻ എന്ന നിന്റെ യശസ് നഷ്ടപ്പെടുകയും ചെയ്യും. ഇനി നീ അഥവാ യുദ്ധം ചെയ്യുന്നില്ല എന്ന് വിചാരിക്കൂ. അപ്പൊ നിന്റെ എന്താണ്? നീ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നിന്നെ എല്ലാവരും നിന്റെ യശസ് നഷ്ടപ്പെടും. നീ യുദ്ധവീരനാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്ന നിന്നെ എല്ലാവരും എന്ത് ചെയ്യും? നിന്നെല്ലാവരും മോശമായിട്ട് ചിത്രീകരിക്കാൻ തുടങ്ങും. നിനക്ക് പാപമേൽക്കും ചെയ്യും. കാരണം നീ നിന്റെ കർമ്മം ചെയ്യാതിരിക്കുമ്പോ എന്ത് വരും? നിനക്ക് പാപമേൽക്കേണ്ടതായിട്ട് നിനക്ക് വരും. അർജുനൻ ഒരു പ്രശസ്ത യോദ്ധാവാണ്. അദ്ദേഹം അനേകം ദേവന്മാരെ, പരമശിവനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ച് കീർത്തി നേടിയിട്ടുള്ള വ്യക്തിയാണ് അർജുനൻ. യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയാൽ ക്ഷത്രിയൻ എന്ന നിലയിൽ തനിക്കുള്ള കടമ നിറവേറ്റിയിരുന്നു വരും. അതിനു പുറമെ ഇതേവരെ നേടിയ സൽകീർത്തിയും നഷ്ടപ്പെടും. തനിക്ക് നരകത്തിലേക്ക് വഴിയൊരുക്കലാവും അത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കൊണ്ടാണ് അർജുനന് നരകം പോകേണ്ടി വരുന്നത്. കാരണം അർജുനൻ ക്ഷത്രിയനായത് കൊണ്ട് തന്നെ ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാൽ അർജുനൻ എവിടേക്ക് പോകേണ്ടി വരും? നരകത്തിലേക്ക് പോകേണ്ടതായിട്ട് വരും. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർത്തിർ മരണാദത്തിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തെക്കാൾ ദുസ്സഹമാണ് അപമാനം. മാത്രമല്ല നിന്നെല്ലാവരും വഴി പറയും.
പിന്നെ ഒരു മാന്യനായ വ്യക്തിയെ സംബന്ധിച്ച് മരണത്തെക്കാൾ ദുസ്സഹമായിട്ടുള്ളതാണ് എന്ത്? അപമാനം എന്ന് പറയുന്നത്. പോരിന് മുൻപ് തന്നെ രണാങ്കണം വിട്ടുപോയാൽ അർജുനനെ ഭീരുവെന്ന് വിളിക്കപ്പെടും. മാന്യനായ വ്യക്തിക്ക് മരണത്തെക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. അപ്പൊ നീ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ തന്നെ നീ രണാങ്കണം വിട്ടു പോയി കഴിഞ്ഞാല് നിന്നെല്ലാവരും ഭീരുവെന്ന് പറയും. അപ്പൊ ഒരു മാന്യനായ ഒരു വ്യക്തിയെ സംബന്ധിച്ച് മരണത്തിനേക്കാളും കഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ദുഷ്കീർത്തി, മറ്റുള്ളവര് അപമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ് പിന്നെയും പറയണത്? ഭയദ്രണാതു പരതം മത്സ്യന്തേ തോം മഹാരഥ യേഷാം ചത്വം ബഹുമതോ ഭൂത്വാ യാസ്യാസി ലാഘവം. ഭയം കൊണ്ട് മാത്രമാണ് നീ യുദ്ധത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസാരനായി കരുതും. മാത്രമല്ല നിന്നെ പറ്റിയിട്ട് മറ്റുള്ളവർ എന്താ വിചാരിക്കുക? നീ ഭയന്നിട്ടാണ് യുദ്ധരംഗത്തുനിന്ന് പോയതെന്നാണ് അവരൊക്കെ വിചാരിക്കുക. നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാരൊക്കെ അങ്ങനെയാണ് ചിന്തിക്കുക. അവര് നിന്നെ നിസാരനായിട്ട് കരുതും. നീ അല്ലാതെ നിന്റെ കരുണ കാരണം അല്ലെങ്കിൽ നിന്റെ മൃദുല ഹൃദയത്വം കൊണ്ടാണ് നീ യുദ്ധം ചെയ്യാതെ പോയതെന്ന് ആരും കരുതില്ല. നിന്നെ അവരെല്ലാവരും വിചാരിക്കുക എന്താണ്? നീ ഭയന്നിട്ടാണ് യുദ്ധത്തിൽ നിന്ന് മാറിയതെന്ന് എല്ലാവരും കരുതും. നിന്നെ നിസാരനായിട്ട് കരുതുകയും ചെയ്യും. അവാജ്യവാദാംശ ബഹൂൻ വദിഷ്യന്തി തവാഹിതഃ നിന്ദന്തസ്തവ സാമർഥ്യം തഥോ ദുഃഖതരം നുകീം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായിട്ട് നിനക്ക് എന്തുണ്ടാവാനാണ്? മാത്രമല്ല ശത്രുക്കൾ നിന്നെ പറ്റി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയാണെന്ന് പറഞ്ഞ് അവർ നിന്നെ പുച്ഛിക്കും. ഇതിനേക്കാളും ദുഃഖകരമായിട്ട് നിനക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാകാനുണ്ടോ എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ഭഗവാൻ അർജുനനോട് ചോദിക്കുന്നത്. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ പോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. അതുകൊണ്ട് എന്ത് ചെയ്യാ? അർജുനോട് പറയാണ് തസ്മാത്, അതുകൊണ്ട് കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോവുക, അല്ലെങ്കിൽ വിജയം നേടി രാജ്യം ഭരിക്കുക. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യുക. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, ഒന്നുകിൽ എഴുന്നേറ്റ് യുദ്ധം ചെയ്തിട്ട് നീ സ്വർഗത്തിലേക്ക് പോ, മരണപ്പെട്ടിട്ട് നീ സ്വർഗത്തിലേക്ക് പോയിക്കോ, അല്ലെങ്കിൽ നീ എന്ത് ചെയ്യാ? വിജയം നേടിയിട്ട് രാജ്യം ഭരിച്ചോളൂ. എന്തായാലും ഒരു കാര്യം ചെയ്യ്, എഴുന്നേറ്റ് ഉറച്ച തീരുമാനത്തോടു കൂടി യുദ്ധം ചെയ്യൂ എന്നിവിടെ അർജുനനോട് ഭഗവാൻ ഉപദേശിക്കാണ്. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭോ ജയാ ജയോ തതോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. ഇനി എന്താ പറഞ്ഞത്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. പിന്നെ പറയാണ് നീ യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞില്ല, പിന്നെ എങ്ങനെ യുദ്ധം ചെയ്യണം എന്ന് ഭഗവാൻ പറയണത്? യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ എങ്ങനെ നീ യുദ്ധം ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം നീ യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ ഫലം സന്തുഷ്ടിയാണോ സന്താപമാണോ നഷ്ടമാണോ ലാഭമാണോ ജയമാണോ പരാജയമാണോ എന്നൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നിനക്ക് അവിടെ എന്തുണ്ടാവില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരുന്നില്ല. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷ സന്താപങ്ങളെയോ ലാഭനഷ്ടങ്ങളെയോ ജയാപരാജയങ്ങളെ കുറിച്ചുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. എന്തു ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടിയായിരിക്കണം എന്നതാണ് ദിവ്യമായ അവബോധം. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തോടെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും നമുക്ക് അവിടെ എന്തില്ല? സന്തോഷോ സന്താപോ ലാഭോ നഷ്ടോ ജയോ പരാജയോ അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മുടെ ലക്ഷ്യം എപ്പോഴും എന്തായിരിക്കണം? ഭഗവാന് വേണ്ടി ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ അവബോധം. അല്ലാതെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മള് പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ആയിരിക്കരുത് നമ്മളൊരു പ്രവൃത്തിയും ചെയ്യേണ്ടത്. നമ്മൾ അതിൽ ജയിക്കുന്നുണ്ടോ തോൽക്കുന്നുണ്ടോ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ഇപ്പൊ അർജുനനെ ഉപകരണമാക്കിയിട്ട് ഭഗവാൻ പ്രവർത്തിക്കുന്നത് പോലെ അല്ലെ, നമ്മൾ എന്ത് ചിന്തിക്കണം? നമ്മളെ ഭഗവാൻ അവിടെ ഒരു ഉപകരണമാക്കണം. അപ്പൊ നമ്മൾ പ്രവർത്തിക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. ഒരു യജമാനന് വേണ്ടിയിട്ട് ഒരു ജോലിക്കാരൻ പ്രവർത്തിക്കുന്ന പോലെ ആ യജമാനന്റെ ഇഷ്ടത്തിന് മാത്രമാണ് ആ ജോലിക്കാരൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അയാളുടേതായ ഇഷ്ടാനിഷ്ടങ്ങൾ ഒന്നും അവിടെ ഇല്ല. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ എന്തും പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല? പ്രയാസങ്ങളില്ല അല്ലെ? നമുക്ക് യാതൊരുവിധ വിഷമങ്ങളും ഇല്ല, ടെൻഷനുകളും ഇല്ല, പ്രയാസങ്ങളും ഇല്ല. അങ്ങനെയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല, അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. അപ്പൊ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായിട്ടും ഒരാൾ മുഴുകി കഴിഞ്ഞാല് അയാൾക്ക് ഒരിക്കലും എന്ത് വരുന്നില്ല? പിന്നെ ലൗകികമായിട്ടുള്ള കാര്യങ്ങളില്
ഒരിക്കലും കടപ്പാടുണ്ടാകുന്നില്ല. അയാൾക്ക് ആരോടും ബാധ്യത ഉണ്ടാകുന്നില്ല. പൂർണ്ണമായിട്ടും എന്തിലും മുഴുകി, കൃഷ്ണാവബോധത്തിൽ മുഴുകി കഴിഞ്ഞാല് പിന്നെ ലൗകികമായിട്ടുള്ള രീതിയിൽ അയാൾക്ക് ഒട്ടും ബാധ്യതയും കടപ്പാടും വരുന്നില്ല. അയാള് എങ്ങനെയാണ് കൃഷ്ണാവബോധ പ്രവർത്തനത്തില് പൂർണ്ണമായിട്ടും മുഴുകിയ ഒരു വ്യക്തിയാണ്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഓക്കെയാണോ? ഇപ്പൊ പറഞ്ഞ പോയിന്റ്സ് എന്തൊക്കെയാണ്? ഇപ്പൊ എന്തിനെ കുറിച്ചാ പറഞ്ഞത് ഒന്ന് പറഞ്ഞ സമയം. യുദ്ധത്തിൽ ജയമോ പരാജയമോ ഇല്ല, സന്തോഷമോ സന്താപമോ നോക്കണ്ട, ലാഭവും നഷ്ടവും നോക്കാതെ കൃഷ്ണാവബോധത്താൽ മാത്രം കർമ്മം ചെയ്യുക. കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുക. കാരണം കൃഷ്ണാവബോധത്തോടെ ചെയ്യുമ്പോൾ കാര്യങ്ങൾ കറക്റ്റായ രീതിയിൽ പോവുക, നമ്മുടെ കർമ്മങ്ങളിലൂടെ പോവുക. നമുക്ക് വിഷമങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അല്ലെ, നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തിട്ട് നമ്മൾ അവരെയൊന്നും ഫലം ആഗ്രഹിക്കുക, അവര് നമ്മളോട് ഒരു താങ്ക്സ് പോലും പറഞ്ഞില്ല, നമ്മൾ പറയില്ല ഇത്രയും ചെയ്തു കൊടുത്തിട്ട് അവരൊരു നന്ദി പോലും പറഞ്ഞില്ല എന്ന്. നമ്മൾ അവിടെ എന്താ ആഗ്രഹിക്കേണ്ടവരെന്ന്? നമ്മൾ ഫലം ആഗ്രഹിക്കുന്നുണ്ട്. പറഞ്ഞു എന്തെങ്കിലും? ഫലേച്ഛമില്ലാതെ കർമ്മം ചെയ്യുക. അതെ, ലാഭമോ നഷ്ടമോ നോക്കാതെ നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് പ്രയാസം വരുന്നത് അവിടെ, അല്ലെ? അവര് നമ്മളോട് ഒന്നും പറഞ്ഞില്ലല്ലോ എന്നുള്ള പ്രയാസം നമുക്ക് വരുന്നത് അവിടെയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഭഗവാന് വേണ്ടിയുള്ള കർമ്മങ്ങളായിട്ട് മനസ്സിലാക്കി ചെയ്യുക. കൃഷ്ണന് വേണ്ടി ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മൾ എല്ലാം ചെയ്യുമ്പോ ഭഗവാന് വേണ്ടി ചെയ്യാതെ വേറെ ഒന്നും. അപ്പൊ നമുക്ക് എന്തില്ല, ആരോടും വിഷമങ്ങളില്ല, പ്രയാസങ്ങളില്ല, നമുക്ക് ഒരിക്കലും ദുഃഖം ഉണ്ടാവില്ല നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ എന്താ വിചാരിക്കുക, ഞാൻ ഇത്ര പ്രാവശ്യം അവരെ ഫോൺ വിളിച്ചു, ഒരു പ്രാവശ്യം പോലും അവരെന്നെ തിരിച്ചു വിളിച്ചില്ല. അപ്പൊ നമ്മൾ എന്താ വിളിക്കുന്നത്? നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും അവിടെ ഇല്ല. അപ്പൊ നമുക്ക് അവിടെ എന്തില്ല, നമ്മൾ അവിടെ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തൊരു പ്രവൃത്തി ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യാം, ഏതൊരു കാര്യം, വീട്ടിലായാലും പുറത്തായാലും എവിടെയായാലും. അപ്പൊ നമുക്ക് അവിടെ പ്രയാസങ്ങൾ വരില്ല ഒരിക്കലും. പിന്നെന്താ പറഞ്ഞത്? പിന്നെ നമ്മള് കടപ്പാടില്ല, ഭൗതിക കൂടുതല് കൃഷ്ണാവബോധത്തില് പൂർണ്ണമായി മുഴുകിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വരുന്നില്ല, ലൗകികമായ പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്ന പോലെ ആരോടും കടപ്പാടില്ല. അത് ഭഗവാൻ ലാസ്റ്റ് പറയുന്നുണ്ടല്ലേ കറക്റ്റ് ആയിട്ട്. യുദ്ധത്തിൽ വധിക്കപ്പെട്ടാൽ സ്വർഗപ്രാപ്തിയും, ജയിക്കുകയാണെങ്കിൽ രാജ്യത്തെയും അനുഭവിക്കാന്ന് പറയുന്നുണ്ട്. അതെ, ജയിച്ചാല് സ്വർഗത്തിൽ പോകാം, അല്ല തോറ്റാൽ സ്വർഗത്തിൽ പോകാം, ജയിച്ചാൽ രാജ്യം ഭരിക്കാം. അതെ. 40 എടുക്കട്ടെ ഞാൻ, 2:39-40 ശ്ലോകം വരെ എടുക്കട്ടെ. ഹരേ കൃഷ്ണ. 40ാമത്തെ ശ്ലോകത്തുമ്പോ നിർത്തട്ടെ, 2 കൂടി എടുക്കട്ടെ ഞാൻ. ഏഷാ തേ വിഹിതാ സംഖ്യേ ബുദ്ധിർയോഗേതി മാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ആ ജ്ഞാനത്തെ പറ്റി നിനക്ക് വിവരിച്ചു തന്നു. ഫലാസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നതിനെ പറ്റി ഇനി വിവരിക്കുന്നത് കേൾക്കൂ. അല്ലയോ പാർത്ഥ, ഇതറിഞ്ഞ് പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാകാം. അപ്പൊ ഇതുവരെ എന്തിനെ കുറിച്ചാ പറഞ്ഞത്? അപഗ്രഥനാത്മകമായ പഠനം, അതായത് സാഖ്യയോഗത്തെ കുറിച്ച് വിശകലനം ചെയ്യാണ്. ഇങ്ങനെ നമ്മൾ അരിച്ചു കറക്കി കുറിച്ച് നോക്കാന്ന് പറയില്ല, ഇങ്ങനെ അങ്ങനെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെയാണ് ഇപ്പൊ വിവരിച്ചു തന്നത്. ഇനി ഫലാസക്തി ഇല്ലാതെ, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച് ഇനി ഞാൻ പറഞ്ഞു തരാം. അതറിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി അതിനെ കുറിച്ച് പറയാണ് ഇവിടെ. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യയോഗം, ഇന്ദ്രിയ നിയന്ത്രണത്തിന്റെ. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണത്തിനെയും പിന്നെ ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെയും കുറിച്ച് വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് എന്ത്? സാഖ്യയോഗം. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാതിരിക്കുന്നത്? അർജുനന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ഗുരുക്കളെയും പിതാമഹനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ടില്ല. അത് ഇന്ദ്രിയ സുഖത്തിന്റെ പ്രശ്നമാണ് അവിടെ. ഇന്ദ്രിയ സുഖമാണ്, അതിന്റെ അടിസ്ഥാനത്തിലാണ് അർജുനൻ അത് ചിന്തിക്കുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ആ ഇന്ദ്രിയ അടിസ്ഥാനത്തിലാണ് അർജുനൻ പറയുന്നത്. നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നേകുന്നു. അപ്പൊ ഇനി എന്തിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്? നഷ്ടവും ലാഭവും ഇല്ലാത്തൊരു ഉദ്യമം, അതിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഏത് ഉദ്യമാണ് നഷ്ടവും ലാഭം ഇല്ലാത്ത ഉദ്യമം? നമ്മളിപ്പോ തന്നെ പറഞ്ഞു. എന്തിനെ കുറിച്ചാണ്?
നഷ്ടവും ലാഭവും പ്രതീക്ഷിക്കാത്ത ഉദ്യമം യുദ്ധം ചെയ്യുമ്പോഴ് ഇപ്പൊ എന്താ പറഞ്ഞു നമ്മള് എന്ത് ചെയ്യുമ്പോഴും എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു? നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. കർമ്മങ്ങൾ ചെയ്യണം, ഫലേച്ഛയില്ലാതെ. നഷ്ടവും ലാഭവും ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യണം. ഭഗവാന് ചെയ്യുമ്പോഴാണ് ഉള്ളതാവുന്നത്. ഫലം നശിക്കാതെ വരുമ്പോ നമുക്ക് പല കാര്യങ്ങളിലും എന്ത് കർമ്മമാണ് പ്രവൃത്തി ചെയ്താലും ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു? അതിനൊരു വേർഡ് നമ്മൾ പറഞ്ഞു, കൃഷ്ണാവബോധത്തോടെ ചെയ്യാന്ന് പറഞ്ഞു ഇല്ലേ? ചെയ്യണമെന്ന് പറഞ്ഞത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുക എന്നുള്ള ഒരു അവബോധത്തോടുകൂടിയാണ് എല്ലാം കൃഷ്ണനും ചെയ്യുക. ഞാൻ പറഞ്ഞതിപ്പോ പ്രത്യവായോന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇവിടെ നഷ്ടവും ലാഭവും ഒന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. നഷ്ടവും ഇല്ല, ലാഭവും ഇല്ല. ആ ഉദ്യമം ഏതാണ്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധത്തിന് നഷ്ടവും ഇല്ല, ലാഭവും ഇല്ല. ചെറിയൊരു മുന്നേറ്റം പോലും നമുക്ക് എന്തിന്ന് മാറ്റും? മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. എന്താണ് നമ്മുടെ മഹാഭയം? എന്താണ് നമ്മുടെ മരണത്തിൽ നിന്നും നമ്മളെ മാറ്റും. കൃഷ്ണാവബോധത്തോടെ അഥവാ ഇന്ദ്രിയ സംതൃപ്തിയെ കാക്ഷിക്കാതെ കൃഷ്ണന് വേണ്ടി മാത്രം ചെയ്യുന്നതത്രേ കർമ്മത്തിന്റെ അതീന്ദ്രിയ വൈശിഷ്ട്യം. അത്തരം പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ ഉണ്ടാകുന്നില്ല, ഒരിക്കലും അവ നഷ്ടത്തിൽ കലാശിക്കുന്നില്ല. കൃഷ്ണാവബോധത്തോടെ അനുഷ്ഠിക്കുന്ന പ്രവർത്തനം കേവലം 1% പോലും അതിന് പൂർണ്ണമായ ഫലം ലഭിക്കുന്നു. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങള്, പ്രവർത്തികള് 1% അതിനെന്ത് കിട്ടും? പൂർണ്ണമായിട്ടുള്ള ഫലം ലഭിക്കും. കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനമാകട്ടെ ദേഹനാശത്തിന് ശേഷവും ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തോടെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും, നമ്മളെ ദേഹം നശിച്ചാലും നമുക്കത് എന്തിലേക്ക് നയിക്കും? നമ്മളെ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്തു വന്നാലും കൃഷ്ണാവബോധത്തോടെയാണ് ആ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ശരീരം കഴിഞ്ഞ് നമ്മൾ അടുത്തൊരു ശരീരം കിട്ടുമ്പോഴും ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അല്ലേ? അതായത് ഇപ്പൊ ഭഗവാന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാതെ കൃഷ്ണാവബോധത്തോട് പ്രവർത്തിക്കാൻ സാധിക്കും. നമ്മളിപ്പോ 10 വരെ ഇവിടെ ചെയ്ത അടുത്ത ജന്മത്തിൽ 11 തൊട്ട് ചെയ്യാൻ മതി അല്ലെ? 1 തൊട്ട് ചെയ്യണ്ട. അതേ സ്ഥാനത്ത് നമ്മളിപ്പോ ഒരു ഡോക്ടർ ആണെങ്കിലോ MBBS ഒക്കെ പഠിച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അടുത്ത ജന്മം എടുക്കുമ്പോ വീണ്ടും നമ്മൾ പരീക്ഷ എഴുതണം, വീണ്ടും +2 എഴുതണം, നീറ്റ് എഴുതണം, എന്നിട്ടൊക്കെ വേണം നമുക്ക് ഡോക്ടർ ആകാനായിട്ട്. പക്ഷെ കൃഷ്ണാവബോധത്തില് അതൊന്നും വേണ്ട. ഇത് ആദ്യമേ അറിയണമെങ്കിൽ നമുക്ക് ആദ്യമേ തൊട്ട് ഇത് പഠിച്ചാൽ മതിയായിരുന്നു അല്ലെ? നമുക്ക് അറിയില്ലായിരുന്നു. ഹരേ കൃഷ്ണ. ആൾക്കാർ എന്ത് പറഞ്ഞാലും നമ്മളിപ്പോ ഫുഡ് ചെയ്താൽ മതി, നമ്മുടെ കർമ്മം ചെയ്താൽ മതി. നമ്മള് പ്രഭുവിന് അത് മനസ്സിലായി. ഇപ്പൊ നമ്മളിപ്പോ മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃഷ്ണനാണ് നമ്മുടെ മുന്നിലുള്ള ഒരു ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാന്റെ ഇത് ചെയ്താലും കർമ്മഫലം തരും ഈശ്വരനല്ലോ എന്നല്ലേ പറയും. അതെ, നമ്മുടെ കാര്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് പറഞ്ഞിട്ടുള്ളത് നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്തു പോകാം. അതിന്റെ റിസൾട്ട് നമ്മൾ നോക്കണ്ട. റിസൾട്ട് നോക്കിയാൽ നമുക്ക് വിഷമം ഉറപ്പാണ് അല്ലെ? പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് പ്രോബ്ലംസ് വരുന്നത്. നമ്മളത് പ്രതീക്ഷിക്കേണ്ട. അപ്പൊ നമുക്കൊരു പ്രോബ്ലം ഇല്ല. നമ്മൾ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ സന്തോഷമായിട്ടിരിക്കുന്നതിന്റെ സീക്രട്ട് എന്താണ്? ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യാം. അപ്പൊ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കും. നമ്മൾ പറയുന്നില്ല നാമം ജപിക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്നു, നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോ. കാരണം വെച്ചാൽ നമ്മൾ അറിയാതെ ഭഗവാനെ കുറിച്ച് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ ഭഗവാൻ നമ്മളിലേക്ക് അടുക്കാണ് അല്ലെ? കൂടുതൽ ഭഗവാൻ നമ്മളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ എന്താണ്, നമ്മൾ മറ്റുള്ളതൊക്കെ കുറച്ച് നമുക്ക് ഭഗവാനോട് ആസക്തി വരും. അപ്പൊ ബാക്കി നമ്മളിപ്പോ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാലും നമുക്ക് അതിനത്രയും പ്രയാസം തോന്നില്ല. സംഭവിക്കുന്ന അവിടെയാണ്. കാരണം നമ്മുടെ മൈൻഡ് എന്തിലേക്ക് മാറി? ഭഗവാനോട് കൂടുതൽ ഇഷ്ടം വന്നു തുടങ്ങി. അപ്പൊ ബാക്കി എല്ലാവരും നമ്മൾ ഒരുപോലെ കാണാൻ തുടങ്ങി. അപ്പൊ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് തോന്നുന്നതാണ്, നമുക്ക് ഭയങ്കര സമാധാനമാണ്. സത്യത്തിൽ നാമം ജപിക്കുമ്പോ നമ്മൾ കാന്തം പോലെയാണത്. ഭഗവാനെ നമ്മൾ കൂടുതൽ ആകർഷിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാണ്. അപ്പൊ ബാക്കിയുള്ളത് നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നില്ല. നമുക്ക് എല്ലാത്തിനും ക്ഷമ വരും. അത് തന്നെ, എന്തെങ്കിലും പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. നമുക്ക് മനസ്സിലാവും, അത് സാരില്ല, അവർക്ക് മനസ്സിലായിക്കോളും എന്ന്. അങ്ങനെ. ഹരേ കൃഷ്ണ. എന്ത് പ്രഭു? അവരെന്തെങ്കിലും പറഞ്ഞോട്ടെ, അവരെന്തെങ്കിലും അറിയിക്കോട്ടെ. അതെ അതെ അതെ, നമുക്ക് ബുദ്ധി വന്നു. നമ്മ ബുദ്ധി വരുമ്പോഴാണല്ലോ കൃഷ്ണ വിചാരിക്കുമ്പോ അവർ പലതും പറയും. അപ്പൊ നമ്മുടെ അതിൽ വിഷമം വിചാരിക്കും. ഈ വിഷമം നോക്കാതെ കഴിഞ്ഞാല് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വഴിക്ക് നമ്മുടെ കർമ്മത്തിലൂടെ പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കുക. അതായത് നമുക്ക് ബുദ്ധി വെച്ചെന്ന് പറയാം. കാരണം കൃഷ്ണാവബോധത്തിലേക്ക് തിരിയുന്ന എപ്പോഴാണ്? ബുദ്ധി വരുമ്പോഴാണ് അല്ലെ. ബുദ്ധിമാന്മാരാണ് കൃഷ്ണാവബോധത്തിലേക്ക് തിരിയണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് ബുദ്ധി വെച്ചു, അവർക്ക് ബുദ്ധി വെക്കുമ്പോ അവര് വന്നോളും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. മാതാജി ഇന്ന് അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടോ? ലിങ്ക് ഇട്ടുണ്ടായിരുന്നല്ലോ. ഞാനൊരു 10 മിനിറ്റ് കഴിഞ്ഞാ കയറി. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞു. 10 മിനിറ്റ്. കിട്ടില്ല. ഇന്നലത്തെ ചെയ്തില്ലായിരുന്നു. ഇന്ന് കിട്ടി. ഇന്ന് എനിക്ക് കിട്ടിയില്ല. ഞാൻ നോക്കി ഇപ്പൊ ലിങ്ക് ഉണ്ടോന്ന്. കുഴപ്പമില്ല. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കും. 10 മണി ആയാലും നമ്മൾ പോകില്ല. ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയിട്ട് നമുക്ക് ഇനി ബാക്കി നോക്കാം കേട്ടോ. ഏതുവരെ നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഓർമ്മയുണ്ടോ? 9 വരെ പറഞ്ഞോ. എട്ടാമത്തെ മുഴുവനാക്കി. 9ാമത്തെ പറഞ്ഞില്ല. ആത്മാവിന്റെ വലുപ്പം പറഞ്ഞു. ആത്മാവിന്റെ സവിശേഷതകൾ നമ്മൾ പറഞ്ഞു. ഇന്നും കൂടി കിട്ടും എന്ന് പറഞ്ഞു അല്ലെ. എന്തൊക്കെയാണ് ആത്മാവിന്റെ സവിശേഷതകൾ? കുറെ ഉണ്ടല്ലോ ഇപ്പൊ പറയാനായിട്ട്. ആത്മാവിന് ഒരിക്കലും മരണമില്ല, ജലത്തിൽ നനയത്തില്ല, ആത്മാ ദഹിപ്പിക്കാൻ കഴിയില്ല, ആത്മാവിനെ നശിപ്പിക്കാൻ പറ്റത്തില്ല, വിജ്ഞാനമായാണ് ആത്മാവ്. ഹൃദയഭാഗത്ത് ഭൗതികമായ ആയുധം കൊണ്ട് ഹനിക്കാൻ പറ്റത്തില്ല. ആത്മാവിന് നാശമില്ല. ആത്മാവ് നിത്യനാണ്, അജനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല. അത് സ്ഥിരമായിട്ടുള്ളതാണ് അല്ലെ. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അത് അചിന്ത്യനാണ് അല്ലെ. കിട്ടിയല്ലോ പോയിന്റ്സ് എല്ലാവർക്കും. അടുത്തത് എന്താണ് പറഞ്ഞത്? ആത്മാവിന്റെ സവിശേഷത. അർജുനൻ യുദ്ധം ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് ചെയ്യാതിരുന്നാലാണ് നരകം പോകേണ്ടി വരുന്നതെന്ന് പറയാൻ കാരണം എന്താണ്? ചെയ്യുമ്പോഴാണ് യുദ്ധം ചെയ്യലാണ്. നമ്മൾ ചെയ്യാതിരിക്കുമ്പോ അവര് നമ്മളെ വിചാരണയെ കാണും. അതെ. അപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്. ക്ഷത്രിയന്റെ ധർമ്മം യുദ്ധം ചെയ്യുക. അപ്പൊ അർജുന യുദ്ധം ചെയ്യാതിരുന്നാലാണ് അർജുനന് നരകം പോകേണ്ടി വരുന്നത്. നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് പറഞ്ഞിരിക്കുന്ന ധർമ്മം ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഗൃഹസ്ഥാശ്രമി ആണെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? കുടുംബം നോക്കണം, കുട്ടികളെ നോക്കണം, ജോലി ചെയ്ത് അവര് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. ആത്മീയമായിട്ട് അവരെ ഉന്നതിയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ഒരു ഗൃഹസ്ഥാശ്രമിയുടെ ധർമ്മമാണ്. അത് ചെയ്യാതെ നമ്മൾ സന്യാസത്തിലേക്ക് കടന്നാലോ എന്താ സംഭവിക്കുക? ഇതും ശരിയാവൂല, അതും ശരിയാവൂല. എന്ത്? ശ്രീനിവാസന്റെ ആ സിനിമയിലത്തെ പോലെയോ? അതെ, കറക്റ്റ് ഉത്തരം. അതെ പ്രഭു പറഞ്ഞത്. കാരണം അവിടെ ചെന്ന് എന്താ സംഭവിക്കുക? നമ്മളെ ചിന്ത ഇവിടെ ആയിരിക്കും. ഇത് മുഴുവൻ നടക്കാത്തത് കൊണ്ട് അവിടെ ചെല്ലുമ്പോ വിചാരിക്കും ഇപ്പൊ എന്റെ ഭാര്യ അവിടെ എന്ത് ചെയ്യുണ്ടാവുക, എന്റെ മക്കൾ എങ്ങനെ ഉണ്ടാവുക. ഇത് തന്നെയായിരിക്കും നമ്മളെ പ്രശ്നം. അത് കറക്റ്റ് പിക്ചർ പ്രഭു പറഞ്ഞത് കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായില്ല എല്ലാവർക്കും. നമ്മള് ഓരോന്നും പാലിച്ചാലേ നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതും ശരിയാവില്ല, അതും ശരിയാവില്ല നമ്മുടെ. അടുത്തത് ക്ഷത്രിയൻ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ക്ഷത്രിയൻ എന്നാല് രക്ഷിക്കുക, പ്രജകളെ ഉപദ്രവത്തിൽ അല്ലെങ്കിൽ മുറിവിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവനാണ് ക്ഷത്രിയൻ എന്ന് പറഞ്ഞാല്. 2 തരത്തിലുള്ള സ്വധർമ്മം എന്തൊക്കെയാണ്? ഭൗതികമായ ധർമ്മം, ആത്മീയമായ ധർമ്മം. ഭൗതിക ധർമ്മത്തിന് നമുക്ക് ഭൗതിക ധർമ്മം, ആത്മീയ ധർമ്മം. ഭൗതിക ധർമ്മം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയാം നമുക്ക് കേട്ടോ. ഭൗതികമായ ധർമ്മം, വർണ്ണാശ്രമ ധർമ്മം. ആ ഭൗതികമായത് ആത്മീയമാകുമ്പോ അതെന്താവും? ആത്മീയ ധർമ്മവും. ഫസ്റ്റത്തത് സ്വധർമ്മം എന്ന് പറഞ്ഞാല് ഭൗതിക ധർമ്മം. അതായത് ഭൗതിക ധർമ്മം എന്ന് പറഞ്ഞാല് വർണ്ണാശ്രമ ധർമ്മം എന്ന് എഴുതാം, ഭൗതികമായ ധർമ്മം എന്ന് എഴുതാം. രണ്ടാമത്തത് ആത്മീയമായ ധർമ്മം. ആത്മീയ ധർമ്മം എപ്പോഴാവണത്? ഭൗതിക ധർമ്മങ്ങൾ, അതായത് വർണ്ണാശ്രമ ധർമ്മം ചെയ്ത് നമ്മള് അതിലേക്ക് കടക്കുമ്പോ സ്വധർമ്മം എന്തായിട്ട് മാറും? ആത്മീയമായിട്ട് മാറും. അതാണ് രണ്ടാമത്തെ വരുന്നത്.
ആത്മീയ ധർമ്മം. ഭൗതിക ധർമ്മം, ആത്മീയ ധർമ്മം. സ്വധർമ്മം, അതെ, ഭൗതികവും ആത്മീയവും. യാദൃശ്ചികമായി യുദ്ധത്തിന് അവസരം ലഭിക്കുമ്പോൾ ക്ഷത്രിയന്മാർ സന്തുഷ്ടരാകാൻ കാരണം എന്താണ്? അല്ലെ? എന്തൊരു സന്തോഷാന്ന് ആലോചിക്ക്. ഒന്ന് ആലോചിക്ക്, ക്ഷത്രിയന്മാരുടെ കാര്യം ആലോചിക്ക്. അവര് യുദ്ധത്തിൽ പോകുമ്പോ മരണപ്പെട്ടവർക്ക് സന്തോഷമാണ് യുദ്ധം ചെയ്യാൻ പോകുമ്പോ. കാരണം മരണപ്പെട്ടവർക്ക് സ്വർഗത്തിൽ പോകാം, അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വിജയിച്ച രാജ്യം കിട്ടും അല്ലെ? അവർക്ക് സന്തോഷാണെന്ന് പറയുന്നത് അല്ലെ? സന്തുഷ്ടരാകാൻ കാരണം. എങ്ങനെ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുമ്പോ എങ്ങനെ? യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യാതിട്ട് നഷ്ടോ ലാഭോ ജയോ പരാജയം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. യുദ്ധത്തിന് വേണ്ടി മാത്രം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും പാപമേൽക്കില്ല. ഭഗവാൻ അതാണ് പറയുന്നത് അല്ലെ? പിന്നെ നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം ഏതാണ്? കൃഷ്ണാവബോധ പ്രവർത്തനാണ് നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം. എങ്ങനെയുള്ള ഹരകൃഷ്ണൻ എന്താ പറഞ്ഞ? ആരോടും ബാധ്യത ഉണ്ടാവില്ല. എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം? 16-ാമത്തെ നഷ്ടമോ ലാഭമോ ഇല്ലാത്ത പ്രവർത്തനം, കൃഷ്ണാവബോധ പ്രവർത്തനം. കൃഷ്ണാവബോധ പ്രവർത്തനം കേട്ടോ. നമുക്ക് നഷ്ടവും ഇല്ല ലാഭവും ഇല്ല. അതുകൊണ്ട് നമുക്ക് എന്താണ്? ഒരേപോലെ ഫലം, രണ്ടും ഇല്ല. എങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ സാധിക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്? മോഹിതരായവർക്കും ഭക്തിപൂർവം നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. 15-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഒന്നുകൂടി. എങ്ങനെ യുദ്ധം ചെയ്താൽ പാപമേൽക്കില്ലെന്നാണ് ഭഗവാൻ പറയുന്നത്? കൃഷ്ണാവബോധത്തോടു കൂടി തന്നെയല്ലേ? അതെ, 38-ാമത്തെ ശ്ലോകത്തിൽ മാത്രം മാതാജി. അതായത് യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക, പാപം ഫലം ജയപരാജയം ലാഭനഷ്ടം സന്തോഷ സന്താപം അല്ലെ, അത് നോക്കാതെ കൃഷ്ണാവബോധം